ഞങ്ങളുടെ ദൈവമേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുസന്നിധിയിലുള്ള മുഖപ്രസന്നതയ്ക്കും ഇവനെ അർഹനാക്കണമേ. ഓസോ സംസ്കാരെ ഞങ്ങളടച്ചു ഈ പരിമളധൂപം നിന്നിൽ ശരണിതരായി മരണമടഞ്ഞോർക്കാശ്വാസം സ്മരണകളിനായി നൽകണം നാദാ. ജീവപ്രദരാജൻ മഹിമയിലുയരെ നിന്നു മുദിച്ചകിലർക്കും ജീവൻ നൽകിയിടും ൂഴിയിൽ നിന്നും ഒന്നിച്ചു തീതരായി ജീവൻ നൽകും നിന്നെ സ്തോത്രം ചെയ്തിടും പാർക്കുമോ. ഇനി വരുവോരും ആദ്യമേറ്റി പരമാകും ദേവീരൻ ഈശോദ്രവനെ സ്തോത്രം ചെയ്തി ആരാധിക്കേണം. ശരണാഗതമൃതരേ ഉരുവാക്കിയിടണമേ. സോദരരെ കാൺമീ കവറിൽ സംഹാരം അത്യാകാരത്തെ പ്രത്യുവനിക്കുന്നു. സ്തുതിതേ കാരുണ്യ സൃഷ്ടിച്ചോന്താ സ്തോത്രം ശ്രീമായ രക്ഷിച്ചോന്തനയാ സ്തോത്രം പ്രാണതനയാ പരിശുദ്ധാത്മാവേ ഞങ്ങളിലെപ്പോഴും കൃപ ചെയ്യുക. ഞാനും ഹൃദയം അങ്ങേക്കരയതും സോദരരെ കൂടിൻ എന്നെ ഓർത്തിരിൻ നിങ്ങളുടെ സംസർഗം ഇത്തന്നേക്കും. യാത്ര പുറപ്പെട്ടേ ഭോജനിക്കില്ല എന്നെ കൈക്കൊള്ളുവാൻ പ്രിയരെ പ്രാർത്ഥിപ്പീൻ. കൃപയാൽ എന്നെ നന്മാർ സൃഷ്ടിച്ചു പിഴ ചെയ്തതിനാലേ നരകെ വെളിയല്ലേ. ഇടനാഴിയുന്നു സ്ഥലമിരിക്കുന്നു സൃഷ്ടിപദേ സൃഷ്ടിച്ചെന്നെ നിൻവടിവിൽ വീഴരുതേ നരകത്തിൽ ഞാൻ നാഥാ. അരയിൽ കെട്ടിയിടും ശ്രീ
മഹിമോദയനാർത്തന്നിൽ നിർത്തണമേ വത്സലരേ പാതാളത്തിൻ വിസ്മൃതമാ വഴിയും വേഗവും നിങ്ങളവേ പിരിയാനെ ഇപ്പോൾ ആഹ്വാനം ചെയ്തു. വന്നോദൂതൻ പെട്ടെന്ന് എന്നെ പിടികൂടി ശരിയാതവനെന്നെയും കൂട്ടിക്കൊണ്ടയോ പോയി. ഉറ്റവരെ കാണാനൽപ്പം നിൽക്കണമെന്നഭ്യർത്ഥിച്ച് കേട്ടില്ലെന്നഭ്യർത്ഥനെ വാങ്ങിയില്ലെൻ കൈപോലെ. സൃഷ്ടവാം താതൻ സ്തുത്യൻ രക്ഷകനാം പുത്രൻ വന്ന് അവരിൽ നിന്നും പരദേശിൽ ചേർക്കും സ്തോത്രാലയം. നിന്മഹിമോദയനാഥന്നിൽ നിർത്തണമേ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. Yeah.
Ini kita
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അർപ്പിക്കുന്നു. വളരെ ഇപ്പോൾ കുടുംബാംഗങ്ങളുടെ ഫോട്ടോ എടുക്കുന്നതിനുള്ള അവസരമാണ്. ഇപ്പോൾ സർവീസേറ്റിൻ്റെ പത്നി പ്രിയപ്പെട്ട അനന്യ ചേച്ചിയും മക്കളും ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി നിൽക്കണം എന്ന സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ഷിബു ഇപ്പോൾ മക്കളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ദയവ് ചെയ്ത് ഞാൻ പറയുന്ന നിർദ്ദേശങ്ങൾ കേൾക്കുക. തുടർന്ന് വർഗീസിന്റെ സഹോദരങ്ങൾ നിന്ന് ഫോട്ടോ എടുക്കുന്നു. സഹോദരങ്ങളും അവരുടെ പ്രിയപ്പെട്ടവരും നിന്ന് ഫോട്ടോ എടുക്കുന്നു. വർഗീസേട്ടൻ്റെ ബന്ധുമിത്രാദികൾ, പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് വന്നവർ ഈ അവസരത്തിൽ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി കടന്നു വരേണ്ടതാണ്. തുടർന്ന് മരുമക്കളും അവരുടെ കുടുംബക്കാരും ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി നിൽക്കേണ്ടതാണ്.
തുടർന്ന് സെലിൻ ചേച്ചിയും കുടുംബവും. ഓക്കെ ഉള്ളവരെടുക്കട്ടെ. ഷാജി ചേട്ടനും കുടുംബവും. പത്തേമുക്കാലിന് ഇവിടെ എടുക്കുന്നതല്ല, പത്തേമുക്കാലിന് ഇവിടെ പ്രാർത്ഥന തുടങ്ങും. 11:30 അവിടെ വരും. അടുത്തായി ഷിബുവും കുടുംബവും. ഷൈജു ഉണ്ടല്ലോ. അടുത്ത ഷൈജുവും കുടുംബവും. ನಾನು KP ಥಾಮಸ್ ಅಂತೇಳಿ ನಾನು KP ಥಾಮಸ್ ಅಂತೇಳಿ ದಿವಂಗತ UP ವರ್ಗೀಸ್ರವರ ಹತ್ತಿರದ ನೆರೆಕೆರೆ ಮನೆಯವ. ನಾನು ಸಾಧಾರಣ 25 ವರ್ಷ ಪ್ರಾಯಗಳಿಂದ, ಅಂದರೆ ಸುಮಾರು 40 ವರ್ಷಗಳಿಂದ ಶ್ರೀಮಾನ್ UP ವರ್ಗೀಸ್ರವನ್ನು ಬಹಳ ಹತ್ತಿರದಿಂದ ತಿಳಿದವ. ನಾವು ಉದನೆಯಲ್ಲಿದ್ದಾಗಲೇ UP ವರ್ಗೀಸ್ರವರು ಅವರ ಅಕ್ಕಂದರ ಮನೆಗೆ ಬರ್ತಾಯಿದ್ರು. ಆಗಾಗ ಕೇರಳದಿಂದ ಬಂದು ಇಲ್ಲಿ ಹೋಗ್ತಾ ಇದ್ದಾಗೆ ಕಾಲಕ್ರಮೇಣ ಅವರು ಕೂಡ ಅವರ ಕುಟುಂಬವನ್ನು ಇಲ್ಲಿಗೆ ಕರ್ಕೊಂಡು ಬಂದು ಉದನೆಯಿಂದ ಮತ್ತು ಶಿರಾಡಿ ಮತ್ತು ಆಸುಪಾಸುಗಳಿಂದ ಟಿಂಬರ್ ಬಿಸ್ನೆಸ್ಸನ್ನು ಸ್ಟಾರ್ಟ್ ಮಾಡಿ ಆಮೇಲೆ ನೆಲ್ಯಾಡಿಯಲ್ಲಿ ಬಂದು ಒಂದು ಕಡೆಯಲ್ಲಿ ವಾಸವಾಗಿದ್ದರು. ನೆಲ್ಯಾಡಿಯಲ್ಲಿ ಒಂದು ಸಣ್ಣ ಹೋಟೆಲ್ ಉದ್ಯಮವನ್ನು ಪ್ರಾರಂಭಿಸಿಕೊಂಡು ಅವರು ಮತ್ತು ಅವರ ಕುಟುಂಬದವರು ಅಲ್ಲಿ ವಾಸವಾಗಿದ್ದರು. ಅವರು ಬಹಳ ಚಿಕ್ಕಂದಲೇ ತುಂಬ ಪರಿಶ್ರಮ ಜೀವಿ. ಯಾವ ರೀತಿಯ ಕೆಲಸಗಳಿಗೂ ಅದನ್ನು ಮಾಡಲಿಕ್ಕಾಗಲಿ ಅಥವಾ ಅದರ ಬಗ್ಗೆ ಕಷ್ಟಪಡಲಿಕ್ಕಾಗಿ ಬಹಳ ಪರಿಶ್ರಮದಿಂದ ಜೀವನ ನಡೆಸ್ತಾ ಇದ್ದರು. ಅವರ ಹೆಂಡತಿಯಂತೂ ಬಹಳ ಒಂದು ಒಳ್ಳೆಯ ಮಾನವೀಯತೆ ಇರುವ ಸ್ತ್ರೀ. ಬಹಳ ಜನರಿಗೆ ಆಗಿನ ಕಾಲದಲ್ಲಿ ಬಹಳ ಒಂದು ಉತ್ತಮ ರೀತಿಯ ಸಹಕಾರ ಕೊಟ್ಟು ಎಲ್ಲರೊಟ್ಟಿಗೆ ಸಹಕಾರದಿಂದ ಜೀವಿಸ್ತಿದ್ದರು. ಅಲ್ಲಿ ಇರುವಾಗ ಅವರಿಗೆ ಮುಂದೆ ತಾನು ಇನ್ನೂ ಬೆಳಿಬೇಕೆಂಬ ಉದ್ದೇಶದಿಂದ ರಬ್ಬರ್ ವ್ಯಾಪಾರವನ್ನು ಸ್ಟಾರ್ಟ್ ಮಾಡಿ ಅಲ್ಲಿಂದ ಇಲ್ಲಿ ನಮ್ಮ ನೆಲ್ಯಾಡಿಯ ಸೆಂಟ್ ಜಾರ್ಜ್ ಹೈಸ್ಕೂಲ್ನ ಪಕ್ಕ ಬಂದು ಒಂದು ಸಣ್ಣ ಕಟ್ಟಡವನ್ನು ತೆಗೆದುಕೊಂಡು ಅದರಲ್ಲಿ ವಾಸವಾಗಿದ್ದು ಅಲ್ಲಿ ರಬ್ಬರ್ ವ್ಯಾಪಾರ ಪ್ರಾರಂಭ ಮಾಡಿದ್ದಾರೆ. ಅಲ್ಲಿಂದ ಅವರು ಒಂದು ಸಣ್ಣ ಜೀಪನ್ನು ಪಡ್ಕೊಂಡು ನೆರಿಯ ನಮ್ಮ ಬೆಳ್ತಂಗಡಿ ತಾಲೂಕಿನ ನೆರಿಯ, ತೋಟತಾಡಿ, ಕಡಬ ಸೈಡು ಮನೆಗಳಿಗೆ ಹೋಗಿ ರಬ್ಬರನ್ನು ಖರೀದಿಸಿ ತಗೊಂಡು ಬಂದು ಇಲ್ಲಿ ರಬ್ಬರ್ ವ್ಯಾಪಾರವನ್ನು ನೆಲ್ಯಾಡಿಯಲ್ಲಿ ಪ್ರಾರಂಭವಾಗಿಂದಲೇ ಅವರೇ ಮಾಡಿದ್ದಾರೆ ಅಂತ ಹೇಳಿದರೆ ತಪ್ಪಾಗಲಿಕ್ಕಿಲ್ಲ. ಆಗಿಂದಾಗಿ ಅವರಿಗೆ ರಬ್ಬರ್ ವರ್ಗೀಸ್ ಅಂದೇ ಹೆಸರು ಗಳಿಸಿ ಅವರು ಖ್ಯಾತರಾಗಿದ್ದಾರೆ. ಆಮೇಲೆ ತುಂಬ ಪರಿಶ್ರಮ ಜೀವಿ. ಅದರ ಜೊತೆಯಲ್ಲಿ ಫಾರೆಸ್ಟ್ ಡಿಪಾರ್ಟ್ಮೆಂಟಿಂದ ಸಿಗುವಂಥ ರಬ್ಬರ್ ಉತ್ಪನ್ನಗಳನ್ನು ಟೆಂಡರ್ ಮೂಲಕ ಪಡ್ಕೊಂಡು ಆಮೇಲೆ ಇಲ್ಲಿ ಒಂದು ರಬ್ಬರ್ ಕ್ರಂಪ್ ಇಂಡಸ್ಟ್ರಿಯನ್ನು ಪ್ರಾರಂಭಿಸಿ ಆಸುಪಾಸಿನ ಜನರಿಗೆ ನಿರುದ್ಯೋಗಿಗಳಿಗೆ ಉದ್ಯೋಗ ಸಿಗುವಂತೆ ಮಾಡಿ ಅನೇಕ ಕುಟುಂಬಗಳಿಗೆ ಒಂದು ಜೀವದಾನದಾರ ಅಂತ ಹೇಳಿದರೆ ಅದನ್ನು ಕೂಡ ನಾವು ಸ್ಮರಿಸಬೇಕಾಗ್ತದೆ. ಇಲ್ಲಿ ಒಂದು ಉತ್ತಮ ರಬ್ಬರ್ ಫ್ಯಾಕ್ಟ್ರಿಯನ್ನು ಸ್ಟಾರ್ಟ್ ಮಾಡಿ ಅವರು ಮತ್ತು ಬೆಳೆದಾಗ ಇಲ್ಲಿ ನೆಲ್ಯಾಡಿಯಲ್ಲಿದ್ದ ರಬ್ಬರ್ ಫ್ಯಾಕ್ಟ್ರಿಯನ್ನು ಬಜತೂರು ಗ್ರಾಮದ ಕಾಂಚನಹಳ್ಳಿಗೆ ವರ್ಗಾಯಿಸಿ ಈಗ ಇರುವವರ ಮನೆಯಲ್ಲಿ ಒಂದು ಗೇರು ಬೀಜದ ಫ್ಯಾಕ್ಟರಿಯನ್ನು ಪ್ರಾರಂಭಿಸಿ ಅದರಲ್ಲಿ ಕೂಡ ಸುಮಾರು
10-50 ಜನ ಹೆಂಗಸರುಗಳು ಕೆಲಸ ಮಾಡಿ ಆ ಒಂದು ಕುಟುಂಬಕ್ಕೆ ಪೂರಕವಾಗಿ ಅವರು ತನ್ನ ಸಮಾಜ ಸೇವೆಯನ್ನು ಮಾಡಿದ್ದಾರೆ. ಅದಲ್ಲದೆ ಅವರು ನಮ್ಮ ಊರಲ್ಲಿ ಯಾವುದೇ ಒಂದು ಕಾರ್ಯಕ್ರಮವಾಗಲಿ ಅಥವಾ ಊರದ ಬೆಳವಣಿಗೆಯಾಗಲಿ ಯಾರಾದರೂ ಅವರನ್ನು ಸಂಪರ್ಕಿಸಿದಾಗ ಅಥವಾ ಅವರ ಮನೆಗೆ ಹೋದಾಗ ಕೊಡುಗೈ ದಾನಿಯಾಗಿದ್ದು ಎಲ್ಲದಕ್ಕೂ ತುಂಬ ಸಹಕಾರ ಕೊಟ್ಟು ನೆಲ್ಯಾಡಿಯ ಒಂದು ಬೆಳವಣಿಗೆಗೆ ತುಂಬ ಕಾರಣಕರ್ತರಾಗಿದೆ ಅಂತ ಹೇಳಿದರೆ ನಮಗೆಲ್ಲರಿಗೂ ಸಂತೋಷ ಆಗ್ತಾಯಿದೆ. ಅವರು ನಮ್ಮನ್ನು ಇವತ್ತು ಬಿಟ್ಟು ಅಗಲಿದ್ದಾರೆ. ಅವರ ಅಗಲಿಕೆಯು ನೆಲ್ಯಾಡಿ ಮತ್ತು ಆಸುಪಾಸಿನ ಜನರಿಗೆ ಒಂದು ತುಂಬ ನಷ್ಟ ಉಂಟಾಗಿದೆ. ಅದು ಯಾವಾಗಲೂ ತುಂಬಲಾರದ ನಷ್ಟ ಕೂಡ ಆಗ್ತದೆ ಅಂತ ಹೇಳಿಕೊಂಡು ನಾನು ಅನ್ನಿಸ್ತೇನೆ. ಹೌದಾ? ನಾನು ಇಸ್ಮಾಯಿಲ್ ನೆಲ್ಯಾಡಿ ಅಂತೇಳಿ ನ್ಯಾಯವಾದಿ ಮತ್ತು ನೋಟರಿ ಆಗಿದ್ದೇನೆ. ವರ್ಗೀಸ್ ಅವರು ಮತ್ತು ನಮ್ಮ ಒಡನಾಟ ಸುಮಾರು ಒಂದು 20-30 ವರ್ಷಗಳಿಂದ ಇದೆ. ವರ್ಗೀಸ್ ಅವರ ಇತಿಹಾಸ ಮತ್ತು ನೆಲ್ಯಾಡಿ ಇತಿಹಾಸ ಒಂದೇ ಅಂತ ಹೇಳಿದರೆ ತಪ್ಪಾಗಲಿಕ್ಕಿಲ್ಲ. ಯಾಕೆಂದರೆ ಒಂದು ಕಾಲದಲ್ಲಿ ಕುಗ್ರಾಮವಾಗಿದ್ದ ನೆಲ್ಯಾಡಿ ಇವತ್ತು ರಾಜ್ಯದಲ್ಲಿ ಗುರುತಿಸುವಂಥ ಒಂದು ಊರಾಗಿದ್ದರೆ ಬಹುಶಃ ವರ್ಗೀಸ್ ಅವರ ಕೊಡುಗೆ ಅಪಾರ ಇದೆ. ಈ ನೆಲ್ಯಾಡಿಗೆ ತುಂಬ ನ್ಯಾಷನಲೈಸ್ ಬ್ಯಾಂಕ್ ಬರಬೇಕಿದ್ದರೆ ಅದಕ್ಕೆ ಮೂಲತಃ ಕಾರಣರಾಗಿದ್ದಾರೆ. ಅದು ಮಾತ್ರ ಅಲ್ಲದೆ 2 ಇಂಡಸ್ಟ್ರಿಯನ್ನು ಈ ಒಂದು ಗ್ರಾಮೀಣ ಭಾಗದಲ್ಲಿ ತೆರೆದು ಹಲವಾರು ಕುಟುಂಬಗಳಿಗೆ ಆಶಾಕಿರಣವಾಗಿ ಅವರು ಕೆಲಸವನ್ನು ಮಾಡಿದ್ದಾರೆ. ಮಾತ್ರವಲ್ಲದೆ ಹಲವಾರು ಶಿಕ್ಷಣ ಸಂಸ್ಥೆಗಳಿಗೆ ಜಾತಿ ಮತ ಭೇದವಿಲ್ಲದೆ ಸಾಮಾನ್ಯ ಜನರಿಗೆ ಇರ್ಬೋದು, ಮಸೀದಿ ಮಂದಿರ ಚರ್ಚ್ಗಳಿಗಿರ್ಬೋದು, ಶೈಕ್ಷಣಿಕ ಸಂಸ್ಥೆಗಳಿಗಿರ್ಬೋದು ಹಲವಾರು ರೀತಿಯಲ್ಲಿ ತನ್ನದೇ ಆದ ಕೊಡುಗೆಯನ್ನು ಕೊಟ್ಟು ಈ ಊರಿನ ಅಭಿವೃದ್ಧಿಯಲ್ಲಿ ಅವರು ಪ್ರಮುಖ ಪಾತ್ರವನ್ನು ವಹಿಸಿರುವಂಥ ಒಬ್ಬ ವ್ಯಕ್ತಿಯಾಗಿದ್ದಾರೆ. ಸಾಮಾಜಿಕ ಕಳಕಳಿ ಇರುವಂಥ ಒಬ್ಬ ವ್ಯಕ್ತಿಯಾಗಿದ್ದುಕೊಂಡು ಇಲ್ಲಿ ಎಲ್ಲ ಜನರ ಮತ್ತು ಈ ಊರಿನ ಎಲ್ಲ ಸಮಸ್ಯೆಗಳಿಗೆ ಸದಾ ಸ್ಪಂದಿಸ್ತಿರುವಂಥ ಒಬ್ಬ ಕೊಡುಗೈದಾನಿ ಕೂಡ ಆಗಿದ್ದಾರೆ. ಇವರ ಅಗಲಿಕೆ ನಮ್ಮ ಊರಿಗೆ ಮಾತ್ರ ಅಲ್ಲ, ನಮ್ಮ ಈ ಜಿಲ್ಲೆಗೆ ತುಂಬಲಾರದ ನಷ್ಟ ಆಗಿದೆ ಅಂತ ಹೇಳಿದರೆ ತಪ್ಪಾಗಲಿಕ್ಕಿಲ್ಲ. ಅವರ ಆತ್ಮಕ್ಕೆ ದೇವರು ಚಿರಶಾಂತಿಯನ್ನು ಕೊಡಲಿ ಅಂತ ನಾನು ಈ ಮೂಲಕ ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದೇನೆ. ನಮಸ್ತೆ ಸುದ್ದಿ ವಾಹಿನಿಗೆ. ನಾನು ಸರ್ವೋತ್ತಮಗೌಡ ಎಕ್ಸ್ ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಮೆಂಬರ್. ಈಗ ಬಹುಶಃ ಈಗಾಗಲೇ ಹೇಳಿದಾಗೆ ಇವತ್ತು ರಬ್ಬರ್ ವರ್ಗೀಸ್ ಅಂತ ಹೇಳಿದರೆ ಝೀರೋದಿಂದ ಬಂದು ಇವತ್ತು ಕೋಟ್ಯಾಧಿಪತಿಯಾದಂಥ ಒಬ್ಬ ವ್ಯಕ್ತಿ. ಬಹುಶಃ ಅವರು ಒಂದು ದಿವಸದಲ್ಲಿ 4 ಗಂಟೆ ಕೂಡ ರೆಸ್ಟ್ ತಗೊಳ್ಳದೆ ಬಾಕಿ ಎಲ್ಲ ಸಮಯವನ್ನು ಇವತ್ತು ಈ ಕೆಲಸಕ್ಕಾಗಿ ಉಪಯೋಗ ಮಾಡಿದ್ದಾರೆ. ನಾವೆಲ್ಲ ಒಂದು ರೀತಿಯ ಈ ಭಾಗದಲ್ಲಿ ಎಲ್ಲರಿಗೂ ಕೂಡ ಒಂದು ಅವರು ಮಾರ್ಗದರ್ಶಕರು. ಯಾಕಂತ ಹೇಳಿದರೆ ಅವರು ಒಬ್ಬ ಕೇರಳದಿಂದ ಬಂದು ಏನೂ ಇಲ್ಲದೆ ಬಂದು ಇವತ್ತು ಇಷ್ಟು ದೊಡ್ಡ ಶ್ರೀಮಂತ ಆಗಬೇಕಾದ್ರೆ ಬಹುಶಃ ಅವರ ದುಡಿಮೆಯೇ ಒಂದು ಕಾರಣ. ಅದು ನಮಗೆಲ್ಲ ಸ್ಫೂರ್ತಿ. ಆ ನಿಟ್ಟಿನಲ್ಲಿ ಇವತ್ತು ಅವರು ನಮ್ಮನ್ನು ಅಗಲಿದ್ದಾರೆ. ಒಂದು ರೀತಿಯಲ್ಲಿ ಅವರು ಈ ನೆಲ್ಯಾಡಿಯಲ್ಲಿ ಬೆಳವಣಿಗೆಯಲ್ಲಿ ಭಾಳಷ್ಟು ಅವರ ಕೊಡುಗೈ ದಾನಿಯ ಮುಖಾಂತರ ಇವತ್ತು ನೆಲ್ಯಾಡಿಯ ಬೆಳವಣಿಗೆಗೆ ಅವರಿಗೆ ಯಾವುದೇ ಧರ್ಮ ಅಥವಾ ಇದರ ಬಗ್ಗೆ ಅಲ್ಲ, ಅವರು ಎಲ್ಲ ಜಾತಿಯವರಲ್ಲೂ ಕೂಡ ಎಲ್ಲ ಜಾತಿಯ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಕೂಡ ಭಾಗವಹಿಸಿ ಆರ್ಥಿಕ ನೆರವನ್ನು ನೀಡಿ ಇವತ್ತು ಬಡವರು ಅಥವಾ ಸ್ವಲ್ಪ ಕಷ್ಟ ಇದ್ದವರು ಅಥವಾ ಸಣ್ಣದನ್ನ ಫ್ಯಾಮಿಲಿಯಲ್ಲಿ ಇವತ್ತು ಮದುವೆ ಅಥವಾ ಇನ್ನಿತರ ಕಷ್ಟಗಳಾದಾಗ ಅವರು ಕೈ ಸಾಲವನ್ನು ಕೊಟ್ಟು ಅಥವಾ ಅವರಿಗೆ ಪ್ರೋತ್ಸಾಹವನ್ನು ಕೊಟ್ಟಂಥ ಒಬ್ಬ ಧೀಮಂತ ವ್ಯಕ್ತಿ ಇವತ್ತು ನಮ್ಮನ್ನೆಲ್ಲ ಅಗಲಿದ್ದಾರೆ. ಬಹುಶಃ ಈ ನೆಲ್ಯಾಡಿಯ ಸುತ್ತಮುತ್ತಲಿನ ಇವತ್ತು ಶೀರಾಡಿಯಿಂದ ಹಿಡಿದು ಇವತ್ತು ಉಪ್ಪಿನಗಡಿಯವರೆಗೆ ಇರುವಂಥ ಎಲ್ಲರಿಗೂ ಕೂಡ ಒಂದು ರೀತಿಯ ನಷ್ಟ ಆಗಿದೆ. ಬಹುಶಃ ಅವರ ಆತ್ಮಕ್ಕೆ ಚಿರಶಾಂತಿ ಸಿಗಲಿ. ಅದೇ ರೀತಿ ಅವರ ಕುಟುಂಬಕ್ಕೆ ಕೂಡ ಅವರನ್ನು ಅಗಲಿಕೆಯ ಆ ನೋವನ್ನು ತರುವಂಥ ದೇವರು, ಆ ನೋವನ್ನು ನಿವಾರಿಸುವಂಥ ದೇವರು ಪ್ರಾರ್ಥಿಸಲಿ ಅಂತ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಿಕೊಂಡು ಅವಕಾಶಕ್ಕೆ ವಂದನೆಗಳು. മരിച്ചവരെ അർപ്പിക്കുന്നവനെ നിരുനാമത്തിൽ സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവരെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസിനെ ആശ്വസിപ്പിക്കണമേ. ജീവൻ്റെ മരണത്തിൻ്റെ നാഥനും നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായി എന്നേക്കും. എൻ്റെ കർത്താവേ, നീ ഞാൻ പ്രവർത്തിക്കും മഹിമയോടെ അന്തിമ വിധി നാളിൽ. കർത്താവേ, നീ അണയുമ്പോൾ
കരുണയോടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലം ഭാഗേ. ആകാശവും ഭൂമി നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ബാബാപുത്രൻ റൂഹായേ. മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗ്രഹിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ഉന്നതദ്രവനാമിസിഹനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമടുണരാൻ വരമരുളേണം. വിജയപ്രഭയിൽ വെണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം ഉചിതമല്ലോ. വരമരുളേണം. അന്ത്യമഴാത്തോരവികലമോദം നുകരാൻ ഹൃദരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ. മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമടുണരാൻ വരമരുളേണം. അഗാധത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു. എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ പാമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. ശബ്ദത്താൽ വാസനെ അർപ്പിച്ച കർത്താവേ, ആ ശബ്ദമഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ
നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. കർത്താവേ, മനുഷ്യരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. സകലത്തിന്റെ നാഥനും ദൈവമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങൾ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിടങ്ങൾ ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുപ്പുകായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരനെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പ്രിയ കുര്യാക്കോസച്ചനും ജിൻസച്ചനും മുല്ലയാടി ഇടവക അംഗങ്ങൾക്കും കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകിച്ച് ഒന്നുകിൽ കുടുംബത്തിൻ്റെ നന്ദിയും സ്നേഹവും അവസരത്തിൽ അറിയിക്കുന്നു. തുടർന്ന് കുഞ്ഞുമോൾ ചേച്ചിയും കുടുംബവും ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നതാണ്. ഇപ്പോൾ അനുശോചനം അറിയിക്കേണ്ടവർക്ക് അനുശോചനം അറിയിക്കുവാനുള്ള അവസരമാണ്. അതേ അവസരത്തിൽ തന്നെ ഫോട്ടോ എടുക്കുവാനുള്ള അവസരം കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. സെൻറ് ജോർജ് ഹൈസ്കൂൾ പ്രീ യൂണിവേഴ്സിറ്റി കോളേജ് പ്രിൻസിപ്പൽ എബ്രഹാം വർഗീസ് സാറിനെ അനുശോചനം അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു. ನಾವು ಬಹಳ ದುಃಖಕರವಾದಂಥ ಒಂದು ಸನ್ನಿವೇಶದಲ್ಲಿ ನಾವಿದ್ದೇವೆ. ಇವತ್ತು ನಮ್ಮ ನೆಲ್ಲಿಯಾಡಿಯ പരിസരത ഒന്ന് കൺമണി. അടുത്തത് ഫോട്ടോ എടുക്കാനുള്ള ലീലാൻ്റിയും കുടുംബവും വന്ന് നിൽക്കണം. കടവയിൽ നിന്ന് അമ്മച്ചിയുടെ അനിയത്തി ലീല കുടുംബക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അടുത്തത് ഫാക്ടറിക്കാർ വന്നിട്ടുള്ളവർ, ഓഫീസ് കാരിയേഴ്സും ഓഫീസിലുള്ളവരും ഫാക്ടറിക്കാരും ഫോട്ടോ എടുക്കാൻ വേണ്ടി വരിക. നെക്സ്റ്റ് കശുവണ്ടി ഫാക്ടറിക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരിക. അത് കഴിഞ്ഞിട്ട് ദൂരത്തു നിന്ന് വന്നിട്ടുള്ളവർ ബന്ധുമിത്രാദികൾ ഓരോരുത്തർ എങ്ങനെയാണോ നിങ്ങൾ ഗ്രൂപ്പായിട്ട് വന്ന് നിന്ന് ഫോട്ടോ എടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് അനുശോചനം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ ബഹളമൊന്നും ഉണ്ടാക്കാതെ സഹകരിക്കണമെന്ന് നിങ്ങളോട് അറിയിക്കുകയാണ്. ബന്ധുമിത്രാദികൾ കൊച്ചപ്പൻ്റെ കുടുംബക്കാരുണ്ട്, ഈ കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ളവരും നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്, അറിയാം. ഓരോരുത്തരെയും പേര് പറയുന്നില്ല, ഓരോരുത്തരായിട്ട് ഗ്രൂപ്പായിട്ട് വന്ന് എടുക്കാൻ സഹകരിക്കണം. അബ്രഹാം വർഗീസ് സാറിനോട് അനുശോചനം അറിയിക്കുവാൻ വേണ്ടി ക്ഷണിക്കുന്നു. ಎಲ್ಲ ನೆರೆದಿರುವಂಥ ದುಃಖತರಂತಹ ನನ್ನ ಸಹೋದರ ಸಹೋದರಿಯರೇ, ಪೂಜ್ಯರಾದಂತಹ ಗುರುಗಳೇ, ಬಂದಿರುವಂಥ ನಮ್ಮ ಈ ಕುಟುಂಬದ ಎಲ್ಲ ಬಂಧುಮಿತ್ರಾದಿಗಳೇ, ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ಏನು ಮಾತಾಡಬೇಕಂತ ನನಗೆ ಗೊತ್ತಾಗ್ತಾ ಇಲ್ಲ. ಯಾಕಂತ ಹೇಳಿದರೆ ನಾನು ಮತ್ತು UP ವರ್ಗೀಸ್ರವರು ಒಟ್ಟಿಗೆ ಬೆಳೆದು ಅಂತ ಹೇಳಿದರೆ ಈ ನೆಲ್ಲಿಯಾಡಿಯಲ್ಲಿ ಬಂದು ಒಟ್ಟಿಗೆ ಬೆಳೆದವರು. ನಾನು ಬಂದು 45 ವರ್ಷ ಆಯಿತು. ನೆಲ್ಲಿಯಾಡಿ ಬಂದು ಶಾಲೆ ಆರಂಭ ಮಾಡಿದಾಗ ಆಗ ಅದರ ಪಕ್ಕದಲ್ಲಿ ಅವರ ಮನೆ ಕೂಡ ಬಹಳ ಇನ್ ಎ ಹಂಬಲ್ ಸ್ಟೇಜ್, ವಾಟ್ ಐ ಸೇ, ಫ್ರಮ್ ದ ಝೀರೋ ಹಿ ಹ್ಯಾಸ್ ಬಿಕಮ್ ಆ್ಯಂಡ್ ಹಿ ಹ್ಯಾಸ್ ಕನ್ಸ್ಟ್ರಕ್ಟೆಡ್ ಹಿಸ್ ಓನ್ ಎಂಪೈರ್. ವಾಟ್ ಯು ಐ ಸೇ, ಅವರದಾದಂತಹ ವೃತ್ತಿಯಲ್ಲಿ ಅವರು ಬೆಳೆದರು. ಅದು ನನಗೆ ಸಂತೋಷವನ್ನು ಕೊಡುವಂಥದ್ದು. ಏನೂ ಇಲ್ಲದ ಒಬ್ಬ ಮನುಷ್ಯ ಇಷ್ಟೆಲ್ಲ ಸಾಧನೆಯನ್ನು ಮಾಡಬೇಕಿದ್ರೆ ಅವರ ಪರಿಶ್ರಮದ, ಅದರ ಹಿಂದೆ ಇರುವುದು ಪರಿಶ್ರಮ, ಅವರ ಪ್ರಾರ್ಥನೆ. ಅವರ ಒಟ್ಟಿಗೆ ತುಂಬ ಒಡನಾಡಿದವನಾದ್ದರಿಂದ ಅವರ ಆರಂಭದ ಜೀವನವೂ ನನಗೆ ಗೊತ್ತಿದೆ. ಏನೋ ಸಣ್ಣ ರಬ್ಬರ್ನ ಒಂದು
ಸ್ಕ್ರ್ಯಾಪ್ ರಬ್ಬರಿನ ಬಿಸ್ನೆಸ್ಸಿನಿಂದ ಶುರುವಾಗಿ ಇವತ್ತು ರಬ್ಬರ್ ಫ್ಯಾಕ್ಟ್ರಿ ಇರ್ಬೋದು, ಕ್ಯಾಶ್ಯೂನಟ್ ಫ್ಯಾಕ್ಟ್ರಿ ಇರ್ಬೋದು, ರಬ್ಬರ್ ಡೀಲರ್ಶಿಪ್ ಇರ್ಬೋದು, ಎಲ್ಲದರಲ್ಲಿಯೂ ಬೆಳೆದು ನಿಂತಹ ಒಬ್ಬ ವ್ಯಕ್ತಿಯವರು. ಅವರ ವ್ಯಕ್ತಿತ್ವ ಬಹಳ ಸರಳವಾದದ್ದು. ಅದು ಹೇಗೆ ಅಂತ ಹೇಳಿದರೆ ಎಲ್ಲರೊಟ್ಟಿಗೆ ಹಾಗೆಯೇ ಅವರು ಸೇರಿಕೊಳ್ತಿದ್ರು. ಎಲ್ಲ ವ್ಯಕ್ತಿಗಳೊಟ್ಟಿಗೆ, ಎಲ್ಲ ಪಕ್ಷದೊಟ್ಟಿಗೆ, ಎಲ್ಲ ಸಮುದಾಯದೊಟ್ಟಿಗೆ ಅವರ ಒಂದು ಬೆರೆಯುವಿಕೆ ಅದು ನಾವು ಮಾದರಿಯಾಗಿರಬೇಕು. ಅವರನ್ನು ಕಂಡವರು ಒಮ್ಮೆ ಪುನಃ ಅವರೊಟ್ಟಿಗೆ ಮಾತಾಡುವಾಗ ಅವರು ತೋರಿಸುವಂತಹ ಪ್ರೀತಿಗೆ ನಾವು ತಲೆಬಾಗಲೇಬೇಕು. ನಾನು ಮತ್ತು ಅವರು ನೇಬರ್ಸ್, ಇಲ್ಲಿ ನನ್ನ ಮನೆ ನೆಕ್ಸ್ಟ್ ಕಾಂಪೌಂಡ್ ಅವರದು. ಹಾಗಾಗಿ ನಾನು ಮತ್ತು ಅವರ ಒಂದು ಸಂಬಂಧ, ಅವರ ಕುಟುಂಬದೊಟ್ಟಿಗೆ ನನ್ನ ಸಂಬಂಧ, ಅದನ್ನು ಮಾತುಗಳಲ್ಲಿ ವಿವರಿಸಲಿಕ್ಕೆ ಆಗುವುದಿಲ್ಲ. ಅವರ ಪತ್ನಿ ಇರಬಹುದು, ಅವರ ಮಕ್ಕಳಿರಬಹುದು, ಅವರೆಲ್ಲ ನಾವೊಂದು ಕುಟುಂಬದ ಹಾಗೆ ಬದುಕಿದಂಥವರು. ಅವರ ಮಕ್ಕಳೆಲ್ಲ ನನ್ನ ವಿದ್ಯಾರ್ಥಿಗಳು. ಶಾಜಿ ಇರ್ಬೋದು, ಶಿಬು ಇರ್ಬೋದು, ನನ್ನ ಸೆಲಿನ್ ಇರ್ಬೋದು, ಶೈಜು ಇರ್ಬೋದು, ಎಲ್ಲರೂ ಕೂಡ ನಾನು ಕಲಿಸಿದಂತಹ ವಿದ್ಯಾರ್ಥಿಗಳು. ಹಾಗೆ ಅವರು ಆ ಒಂದು ಸಂಬಂಧ, ಶಾಲೆಯೊಂದಿಗೆ ಸಂಬಂಧ, ನಮ್ಮ ಕುಟುಂಬದೊಂದಿಗೆ ಸಂಬಂಧವನ್ನು ನಾವು ಮರೀಲಿಕ್ಕೆ ಆಗುವುದಿಲ್ಲ. ಇದರಲ್ಲಿ ಮುಖ್ಯವಾಗಿ ನಾನು ಹೇಳ್ತಾ ಇರುವಂಥದ್ದು, ನಾವು ಹೇಗೆ ಬೆಳೆದು ಬಂದಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು, ನಮ್ಮ ವೃತ್ತಿಯಲ್ಲಿ ನಾವು ಹೇಗೆ ಬೆಳೆದಿದ್ದೇವೆ ಹೇಳುವಂಥದ್ದು. ಇದು ಅದೊಂದು ಮಾದರಿ ಎಲ್ಲರಿಗೂ. ಆ ಮಾದರಿ ನಾವು ಅವರಿಂದ ಏನು ನಾವು ಉಳಿಸಿಕೊಳ್ಳಬೇಕು. ಅವರು ಕೊಟ್ಟಂಥ ದಾನ ಧರ್ಮಗಳು ನಮಗೆ ಗೊತ್ತಿದೆ. ಯಾರು ಬಂದರೂ ಕೂಡ ಬರಿಗೈಯಲ್ಲಿ ಕಳಿಸುವುದಂಥ ಸ್ವಭಾವ ಅವರಿಗಿಲ್ಲ. ಅದನ್ನು ಕೊಟ್ಟು ಅವರಿಗೆ ತೃಪ್ತಿಯಾಗಿದೆ ಅಂತ ತಿಳ್ಕೊಂಡು ಅವರನ್ನು ಕಳಿಸುವಂತಹ ಮನೋಭಾವನೆ, ತಾನು ಸಂಪಾದನೆ ಮಾಡಿದ್ದನ್ನು ಅದನ್ನು ಇನ್ನೊಬ್ಬರಿಗೆ ಕೊಡುವಂತಹ ಮನೋಭಾವನೆ, ಇದು ಎಲ್ಲರಲ್ಲಿ ಇರುವುದಿಲ್ಲ. ಅಂತಹ ಒಂದು ಗುಣವನ್ನು ಬೆಳೆಸಿಕೊಂಡು ಇವತ್ತು ಅವರು ಇಷ್ಟು ಜನ ಇಲ್ಲಿ ಸೇರಬೇಕಿದ್ದರೆ ಅದರ ಹಿಂದೆ ಇರುವಂಥದ್ದು ಅವರ ಪರಿಶ್ರಮ, ಅವರ ಸಂಪಾದನೆ, ಅವರು ಕೊಟ್ಟಂತಹ ಕೊಡುಗೆ, ದಾನ, ಮತ್ತು ಅವರು ಸಲ್ಲಿಸಿದಂಥ ಪ್ರೀತಿ. ನೆಲ್ಲಿಯಾಡಿಯ ಬೆಳವಣಿಗೆಯಲ್ಲಿ ನಮಗೆ ಗೊತ್ತಿದೆ, ಅನೇಕವಾದಂಥ ಸಾಧನೆ ಅವರದಿದೆ. ಅಲ್ಲಿ ಎಷ್ಟೋ ಕಟ್ಟಡಗಳು, ಮಳಿಗೆಗಳು ಅವರು ನಿರ್ಮಿಸಿದ್ದಿದೆ. ಇವತ್ತು ನಮಗೆ ಕಾಣುವಂಥ ಕಾರ್ಪೊರೇಷನ್ ಬಿಲ್ಡಿಂಗಿನ ಕಟ್ಟಡ ಇರ್ಬೋದು, ಫೆಡರಲ್ ಬ್ಯಾಂಕಿನ ಕಟ್ಟಡ ಇರ್ಬೋದು, ಆಚೆಗೆ ಮತ್ತೆ ಇನ್ನೊಂದು ಫೆಡರಲ್ ಬ್ಯಾಂಕಿನ ಎದುರುಗಡೆ ಇರುವ ಕಟ್ಟಡ ಇರ್ಬೋದು, ಅದನ್ನೆಲ್ಲ ಆ ಪೇಟೆಗೊಂದು ಸೌಂದರ್ಯವನ್ನು ಕಲ್ಪಿಸಿಕೊಟ್ಟಂಥ ವ್ಯಕ್ತಿಯವರು. ಆದರೆ ಅದನ್ನು ಯಾವುದನ್ನು ತಾನು ಉಳಿಸಿಕೊಳ್ಳಿಲ್ಲ. ಇಲ್ಲಿ ಒಂದೊಂದು ನಿಜವಾದಂಥ ಸ್ಥಳದಲ್ಲಿ ಪುನಃ ಒಂದು ಕಾಂಪ್ಲೆಕ್ಸನ್ನು ಕಟ್ಟಿದರು. ನೆಲ್ಲಿಯಾಡಿಯ ಶೋಭೆಯನ್ನು ಎತ್ತಿದಂಥ ಅವರಿಗೆ ನಾವು ಧನ್ಯವಾದ ಅರ್ಪಿಸಬೇಕು. ಜನರೆಲ್ಲ ಅವರ ಮಾಡಿದಂತಹ ಕೆಲಸಗಳನ್ನು, ಅವರ ದಾನವನ್ನು, ಅವರ ಸ್ವಭಾವವನ್ನು ನಾವು ಅನುಕರಿಸಬೇಕು ಅಂತ ಕೇಳಿಕೊಂಡು, ಅವರಿಗೆ, ಅವರ ಕುಟುಂಬಕ್ಕೆ ಇದನ್ನೆಲ್ಲ ಸಹಿಸುವಂಥ ಶಕ್ತಿ, ಅವರು ಇಷ್ಟು ಬೇಗ ನಮ್ಮನ್ನು ಬಿಟ್ಟು ಹೋಗ್ತಾರೆ ಅಂತ ಗೊತ್ತಿಲ್ಲ. ಅವರು ಎಷ್ಟು ದುಡಿತಾರೆ ಅಂತ ಹೇಳಿದರೆ ನನಗೆ ಮಾತ್ರ ಗೊತ್ತು. 24 ಗಂಟೆ ದುಡಿತಾ ಇರ್ತಾರೆ. ಈ ಫ್ಯಾಕ್ಟ್ರಿ ಇಡೀ ಅವರೇ ಇಂಜಿನಿಯರ್ ಇರೋದು. ಅದನ್ನು ಆರಂಭದಿಂದ ಕೊನೆವರೆಗೂ ಅದನ್ನು ನೋಡ್ಕೊಳ್ತಾ ಇರ್ತಿದ್ರು. ರಾತ್ರಿ ಹಗಲು ಕೆಲಸ ಮಾಡಿದಂಥ ವ್ಯಕ್ತಿ. ಸಡನ್ಲಿ ಅವರಿಗೆ ಒಂದು ಸ್ವಲ್ಪ ಅಸೌಖ್ಯವಾಯಿತು. ನಮಗೆಲ್ಲ ಆಶ್ಚರ್ಯ ಆಯಿತು. ನಾನು ಬಂದು ಕೇಳಿದ್ದು, ಯಾಕೆ ನೀವು ಮಲ್ಕೊಳ್ತೀರಿ ಅಂತ. ಇಲ್ಲ, ನಾನು ಎದ್ದು ಈಗ ಕೆಲಸ ಮಾಡ್ತೇನೆ ಅಂತೇಳಿ. ಒಂದು ದಿನ ಡಯಾಲಿಸಿಸ್ ಮಾಡಿ ಬಂದವರು ಮರುದಿವಸ ನೋಡುವಾಗ ಅಲ್ಲಿ ಅಂಗಡಿಯಲ್ಲಿ ಹೋಗಿ ಕೂತ್ಕೊಂಡಿದ್ರು ಅವರು. ಅಂಥ ಒಬ್ಬ ವ್ಯಕ್ತಿ ಅವರು. ಹಾಗಾಗಿ ಆ ದುಡಿಮೆಯ ಒಂದು ಶಕ್ತಿಯನ್ನು ಅವರು ತೋರಿಸಿಕೊಟ್ಟಿದ್ದಾರೆ. ಅವರ ಕುಟುಂಬಕ್ಕೆ ಇದನ್ನು ಸಹಿಸುವಂಥ ಶಕ್ತಿ ಪರಮಾತ್ಮನ ನೀಡಲಿ. ಅವರ ಆತ್ಮ ಇಲ್ಲಿ ಓಡಾಡಿಕೊಂಡಾಗಿರುತ್ತೆ. ಅವರ ಮರಣ ಇದು ನಮಗೆಲ್ಲರಿಗೂ ನಿಶ್ಚಯ. ಇದು ಅದಕ್ಕಾಗಿ ನಾವು ಅದರಲ್ಲಿ ದುಃಖಿಸುವುದು ಬೇಡ. ಮರಣದ ನಂತರ ನಮ್ಮ ಬದುಕು, ನಮಗೆ ನಮ್ಮ ಧರ್ಮ ಹೇಳಿಕೊಟ್ಟದು ಅನಂತರದ ಬದುಕೇ ದೊಡ್ಡದು ಅಂತೇಳಿ. ಆದರೆ ಒಂದು ಮಾತಿದೆ ಬೈಬಲ್ನಲ್ಲಿ, ನನ್ನ ದೇವರ ಸ್ಥಳದಲ್ಲಿ ನನಗೆ ಅನೇಕ ವಾಸಸ್ಥಳಗಳಿದೆ ಅಂತ ಒಂದು ಮಾತಿದೆ. ಈ ವಾಸಸ್ಥಳಗಳು ಅಲ್ಲಿ ಅಲ್ಲ, ಇಷ್ಟು ಜನರ ಮನಸ್ಸಿನಲ್ಲಿ ಇರುವಂಥ ವಾಸಸ್ಥಳವೇ ದೊಡ್ಡದು. ಅದಕ್ಕಾಗಿ ಅವರ ನೆನಪು ನಮ್ಮೆಲ್ಲ ಹೃದಯದಲ್ಲಿ ವಾಸಿಸುತ್ತಿದೆ ಹೇಳುವಂಥ ಕಲ್ಪನೆ ನಮ್ಮದಾಗಿದೆ. ಅದಕ್ಕಾಗಿ ಅವರಿಗೆ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ನುಡಿ ನಮನಗಳನ್ನು ನಲ್ಲಿಸಿದ ಮಾತುಗಳನ್ನು മുగిಸ್ತೇನೆ. ധന്യവാദಗಳು. തുടർന്ന് ലയൺസ് ക്ലബിൻ്റെ സ്ഥാപകൻ പ്രസിഡൻ്റായിരിക്കുന്ന OG നയനൻ സാർ അനുശോചനം അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദര സഹോദരിമാരെ, കുഞ്ഞു മക്കളെ, ഇന്ന് നെല്ലിയാടി സംബന്ധിച്ചിടത്തോളം, ഈ കുടുംബത്തിനല്ല, അവരുടെ ബന്ധുമിത്രാദികൾക്ക് മാത്രമല്ല, നെല്ലിയാടി സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും വളരെ ദുഃഖമായ ഒരു ദിവസമാണ്. വർഗീസേട്ടൻ നമ്മൾ ഇന്ന് അകന്നു പോയത് ആ കുടുംബത്തിന് മാത്രമല്ല, മുഴുവൻ നെല്ലിയാടിയും പരിസര പ്രദേശങ്ങൾക്കും വലിയൊരു നഷ്ടമാണ്. വർഗീസേട്ടനെ എനിക്ക് കഴിഞ്ഞ 38 കൊല്ലമായിട്ട് വളരെ അടുത്തറിയാം. ഞാനിവിടെ താമസത്തിന് 84 വന്നു. അതിനു മുമ്പ് 68 മുതൽ ഞാനിവിടെ വന്നുകൊണ്ടുണ്ട്. ആ കാലം മുതൽ കണ്ട് പരിചയമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ ഇടപെടുകയും വർഗീസേട്ടനും ഞാനുമായിട്ട് നല്ല ഒരു ആത്മീയ ബന്ധം, ഒരു വെൽ വിഷേഴ്സ് എന്ന് പറയും,
അങ്ങനെ ആയിരുന്നു ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളും. പോരാഞ്ഞിട്ട് എൻ്റെ അളിയൻ വറീച്ചേട്ടൻ്റെ ഇളയ പെങ്ങളെയാണ് മകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ അളിയൻ്റെ ഫാദറിലോ കൂടാണ് വറീച്ചേട്ടൻ. അങ്ങനെ ഒരു ബന്ധവും ഞങ്ങളിലുണ്ട്. വറീച്ചേട്ടനെ പറ്റി ഇപ്പം അബ്രഹാം സാർ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ദീർഘിക്കുന്നില്ല. ഇവിടെ വേറെ വറീച്ചേട്ടൻ്റെ കാര്യം ഇതിൽ സംസാരിക്കാൻ അച്ഛന്മാരൊക്കെ റെഡിയായിട്ട് സ്റ്റാൻഡ് ബൈ ഉണ്ട്. ഈ കുടുംബത്തിന്, എൻ്റെ കുടുംബത്തിൻ്റെയും നെല്ലിയാടി കട്ടട മാലിക്കര സംഘ, നെല്ലിയാടി കോക്കറാടിപ്പേട്ട ഉളിച്ചി പോരാട്ട സമിതി, ഇങ്ങനെയുള്ള എല്ലാ സമിതികളുടെയും അധ്യക്ഷനായി ഇരിക്കുന്ന ഞാൻ എല്ലാവരുടെയും പേരിൽ, ഈ സംഘസംസ്ഥകളുടെ എല്ലാവരുടെയും പേരിൽ അനുശോചനങ്ങൾ അറിയിക്കുന്നു. വറീച്ചേട്ടൻ ആത്മാവിന് ദൈവം ശാന്തി നൽകട്ടെ. ദൈവം ഈ കുടുംബത്തിന് ഈ നഷ്ടം സഹിക്കാനുള്ള ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവത്തിന് സ്തുതി. തുടർന്ന് ഇവാഞ്ചലിക്കൽ ചർച്ചിലെ പാസ്റ്റർ ജോർജ് കുട്ടി അനുശോചനം അറിയിക്കുന്നു. കർത്താവിൻ്റെ സന്നിധാനത്തിൽ തന്നെ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കട്ടെ. ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, ചേർന്ന് വന്ന എല്ലാ സ്നേഹിതരെ, വിശേഷിച്ച് ബന്ധുമിത്രാദികളായി, മക്കളായി, മരുമക്കളായി, സഹോദരികളായി കടന്ന എല്ലാവർക്കും എൻ്റെ ദുഃഖമറിയിക്കട്ടെ. എഡ്കൽ മുതൽ കുട്ടപ്പാടി വരെയുള്ള സെൻറ്റ് തോമസ് ഇവാഞ്ചലിക്കൽ ചർച്ച് ഓഫ് ഇന്ത്യയുടെ സെൻട്രലിൻ്റെ സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിക്കുമ്പോൾ ദീർഘസമയങ്ങളിൽ വരിച്ചേട്ടനുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. 1967 ഞാൻ സൗത്ത് കാനഡയ്ക്ക് വരുന്നത്. അതുമുതൽ ഇന്നുവരെയും വരിച്ചേട്ടനെ കണ്ട നാൾ മുതൽ കണ്ട സ്നേഹത്തിലും സഹകരണത്തിലും. ഇതൊരു കുടുംബത്തിൻ്റെ നഷ്ടം മാത്രമല്ല, ഇവിടെ പലരും ഓർത്തതുപോലെ ഈ ദേശത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ, ലിസ്റ്റ് പറഞ്ഞാൽ വളരെ കൂടും, അതുകൊണ്ട് പറയുവാനായിട്ട് സമയമെടുക്കുന്നില്ല. ചെയ്ത ശുശ്രൂഷകൾ, ചെയ്ത സൽപ്രവർത്തികൾ ഒക്കെയും ദൈവം മറന്നു കളയുകയില്ല. തക്കതായിട്ടുള്ള പ്രതിഫലം നൽകുവാൻ തക്കവണ്ണം അവിടത്തേക്ക് കഴിയും എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഈ സമയത്ത് പണ്ട് നിലയിലേക്ക് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളുടെ സഭയുടെ സെക്രട്ടറി എന്നുള്ള, ഇടവകയുടെ സെൻറ്ററിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിലും, വിശേഷിച്ച് പുത്തൂർ കടപ്പ താലൂക്ക് റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡിനെ കുറിച്ച് ഡയറക്ടർ എന്നുള്ള നിലയിലും എല്ലാ പ്രിയപ്പെട്ടവരെയും, മക്കളെയും, സഹോദരിമാരെയും, കൊച്ചുമക്കളെയും, മരുമക്കളെയും എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാട്. ഈ വേർപാട് ദുഃഖകരമാണെങ്കിലും ദൈവസന്നിധിയിൽ നമുക്കൊരു കൂടിക്കാഴ്ചയുണ്ടല്ലോ, അതൊരു ഭാഗ്യ പദവിയാണ്. അതിനുവേണ്ടി ഒരുങ്ങാം, ദൈവകൃപ അധികം അനുഭവിക്കാം. ഈ ശുശ്രൂഷകളെ ദൈവം ആദരിക്കട്ടെ. എൻ്റെ അനുശോചനം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. KP തോമസ് സാർ ഉണ്ടെങ്കിൽ അനുശോചനം അറിയിക്കുന്നതാണ്. ഫോട്ടോ എടുക്കുവാൻ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഫോട്ടോ എടുക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവസരത്തിൽ വന്ന് ഫോട്ടോ എടുക്കാവുന്നതാണ്. ബെൻസിയുടെ കുടുംബക്കാർ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി വരേണ്ടതാണ്. സീനയുടെ കുടുംബക്കാർ ഫോട്ടോ എടുക്കുവാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ വരേണ്ടതാണ്. ഊന്നുകല്ലിങ്കൽ കുടുംബത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പെരുവയിൽ നിന്നും ബേബി
അനുശോചനം അറിയിക്കുന്നു. ഏറ്റവും ബഹുമാനപ്പെട്ട വൈദിക പ്രേക്ഷകർ, ഏറ്റവും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ബന്ധുമിത്രാദികളെ, സഹോദരി സഹോദരങ്ങൾ, ഈ നെല്ലിയാടി പ്രദേശത്തിന് മാത്രമല്ല സമീപമുള്ള പ്രദേശങ്ങളിലും ഞങ്ങളുടെ നാട്ടിലുമെല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ട വല്യാട്ടൻ വറീസിയാത്തായുടെ നിര്യാണം വളരെ ദുഃഖത്തിലായിട്ടിരിക്കും. 45 വർഷം മുമ്പ് പെരുവയിൽ നിന്നും നെല്ലിയാടിയിൽ വന്ന് കുടിയേറി കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹവും ഭാര്യയും മക്കളും വിശ്രമമില്ലാതെ പണിയെടുത്ത് വളരെ ഉന്നതമായ നിലയിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. എങ്ങനെയായിരിക്കണം ഒന്നുമില്ലായ്മയെന്നൊരു മനുഷ്യൻ കഠിനാധ്വാനത്തിലേക്ക് ഉയർന്നു വരേണ്ടത് എന്നുള്ളൊരു മാതൃക വറീസിയേട്ടൻ കാണിച്ചു തന്നു എന്നുള്ളതാണ് സത്യം. ഈ നാട്ടിലെ വിവിധ മതസ്ഥരുടെയും വിവിധ വിഭാഗങ്ങളുടെയും എല്ലാവരുടെയും ആദരവ് അത് പിടിച്ചു പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. നാട്ടിലെ എല്ലാ സംരംഭങ്ങൾക്കും അദ്ദേഹത്തിൻ്റെതായ സംഭാവനകൾ ഒരു വലിയ മുതൽക്കൂട്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞങ്ങൾ ഊന്നുകല്ലുങ്കൽ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ചേട്ടായിയുടെ നിര്യാണം ഞങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഊന്നുകല്ലുങ്കൽ കുടുംബത്തിന് വേണ്ടിയുള്ള ആദരാഞ്ജലികൾ ഞാൻ അർപ്പിക്കുന്നു. പ്രിയ KP തോമസ് സാർ നമ്മോട് വർഗീസേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. KP തോമസ് സാർ അനുശോചനം അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികരെ, നമ്മളെല്ലാവരുടെയും പ്രിയകരനായ വർഗീസേൻ്റെ നിര്യാണത്തിൽ ഗുജറാത്തിലിരിക്കുന്ന വർഗീസേൻ്റെ കുടുംബാംഗങ്ങളെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ എൻ്റെ സഹോദര സഹോദരന്മാർ, വർഗീസേൻ്റെ നിര്യാണത്തിൽ വർഗീസേൻ്റെ ഒരു നിര്യാണത്തിൽ അന്തരീക്ഷം പോലും കണ്ണീരൊടുക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വർഗീസേൻ്റെ ഒരു ഇവിടുത്തെ വീടുകളുടെ ഈ നാട്ടിലെ ജനങ്ങൾക്കോ അല്ലെങ്കിൽ പുള്ളിയെപ്പറ്റി അറിയുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു അഗാധമായ സന്ദേശമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വർഗീസേട്ടനെ പറ്റി ആരോട് ചോദിച്ചാലും പുള്ളിയുടെ വ്യക്തിത്വത്തെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഞാൻ അദ്ദേഹത്തെ ഒരു 45 കൊല്ലങ്ങളും കൊണ്ട് പരിചയമുള്ളതാണ്. ഞാൻ ഉദനയിലുള്ള താമസിക്കുമ്പോൾ തന്നെ വർഗീസേട്ടൻ അവിടെ വരികയും മരക്കച്ചവടത്തിങ്ങളൊക്കെ പ്രാരംഭിച്ച് ചെയ്യുകയും അത് കഴിഞ്ഞ് അവരുടെ വർഗീസേട്ടൻ്റെ പെങ്ങന്മാരുടെ വീട്ടിലൊക്കെ പോയി വരുമ്പോൾ ഉടനെ കൂടി വന്ന് വീട്ടിൽ കൂടി അവിടെ അച്ഛനായിട്ട് വളരെ ഒരു സൗഹാർദ്ദം ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. അത് കഴിഞ്ഞ് നെല്ലിയാടിയിൽ വന്ന് താമസിച്ച് കഴിഞ്ഞ് പിന്നെ ഞാനും ഉദനയിൽ നിന്ന് 2-3 കൊല്ലം കഴിഞ്ഞ് വന്നപ്പോൾ നെല്ലിയാടിയിൽ വന്ന് അതിലൊക്കെ തന്നെ താമസിച്ച് ഞങ്ങൾ തമ്മിൽ വലിയ സഹോദരങ്ങളുടെ മാതിരി വളരെ ഒരു സൗഹാർദ്ദമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. പുള്ളിയുടെ വീട്ടിൽ എന്തെങ്കിലും അത്യാവശ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാനില്ലാത്ത സമയത്ത് പോലും എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് എൻ്റെ ഒരു ഉത്തമ അയൽവാസിയായി എല്ലാ കാര്യങ്ങളിലും സമ്പൂർണ്ണമായി സഹകരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയെ നമുക്ക് എല്ലാവർക്കും മാതൃകയായിട്ട് എടുക്കാം. ഒരു കഠിനാധ്വാനിയാണ് പുള്ളി. റബ്ബർ കച്ചവടം തുടങ്ങുമ്പോൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഗണ്ടിബാഗിൽ അല്ലെങ്കിൽ തോട്ടത്താടി, കളഞ്ച, കടവ സൈഡിലൊക്കെ റബ്ബർ മേടിക്കാൻ പോകുമ്പോൾ പുള്ളി തന്നെ റബ്ബറുകൾ ചുമന്ന് ജീപ്പെ ചുമന്ന് വൈകുന്നേരമാകുമ്പോൾ വീട്ടിൽ വന്ന് അവർക്ക് ന്യായമായ ഒരു വിലയും കൊടുത്ത് ഈ നമ്മുടെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ഒരു റബ്ബർ വ്യാപാരത്തിനെ പറ്റി പ്രാരംഭമിടുകയും റബ്ബർ എന്താണെന്ന് മറ്റുള്ളവരെ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്ത വ്യക്തിയാണ് വർഗീസേട്ടൻ. അതുപോലെ തന്നെ നെല്ലിയാടിയുടെ എല്ലാ ഒരു അഭിവൃദ്ധി വിഷയങ്ങളിൽ ജനങ്ങളെ പുള്ളിയെ സമ്പർക്കം ചെയ്യുമ്പോൾ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ആനുകൂല്യങ്ങളും ചെയ്ത്
ഇവിടെ കനറ ബാങ്ക് വരുന്നതിനായിട്ട് ഞാനും വർഗീസായിട്ടും ആദ്യമായിട്ടാണ് മണിപ്പാലയിൽ പോയി കനറ ബാങ്ക് ഇവിടെ വരുവാനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. ഇവിടെ അന്ന് ബാങ്കുകളില്ല, ഉദയനയിൽ പോലും ബാങ്കുണ്ട്, പക്ഷേ നെല്ലിയാടിയിൽ ബാങ്കില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ദിവസം വർഗീസായിട്ടും പറഞ്ഞു, നമുക്കിവിടെ എങ്ങനെയെങ്കിലും ഒരു ബാങ്ക് കൊണ്ടുവരണം. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കനറ ബാങ്കിൻ്റെ അന്നത്തെ റീജിയണൽ ഓഫീസ് മണിപ്പാലിലായിരുന്നു. അവിടെ ഞങ്ങൾ പുള്ളിക്ക് ഒരു പച്ച പെട്രോൾ ജീപ്പുണ്ട്, ആ ജീപ്പിൽ പോയി അവിടുത്തെ ആൾക്കാരെ കണ്ട് അവരെ കൊണ്ട് ഇവിടെ വിസിറ്റ് ചെയ്യിപ്പിച്ച്, അന്ന് ബിൽഡിംഗ് ഇല്ലാത്ത കാരണം പഞ്ചായത്തിലൊക്കെ സംസാരിച്ച് അവിടെ തുടങ്ങി. അത് കഴിഞ്ഞ് സ്വന്തം കെട്ടിടം വേണമെന്ന് പറയുമ്പോൾ പുള്ളി തന്നെ സ്വന്തം കെട്ടിടം ഉണ്ടാക്കി കനറ ബാങ്ക് ഇവിടെ വളരുവാനുള്ള ഒരു ഇതാക്കി. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക് ആയാലാകട്ടെ, നമ്മുടെ സ്കൂളുകളാകട്ടെ, പള്ളികളാകട്ടെ, യാതൊരു ജാതി മത അല്ലെങ്കിൽ സഭ വ്യത്യാസമില്ലാതെ ആരും പുള്ളിയെ കാണാൻ പോകുന്നവർക്ക് തുറന്ന മനസ്സോടുകൂടി സഹായിച്ചിട്ടുള്ള ചരിത്രവും നാം കേട്ടാറുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഈ വേർപാട് വളരെ ദുഃഖസൂചമാണ്. നമുക്കെല്ലാവർക്കും അത് ഭരിക്കാനുള്ള അല്ലെങ്കിൽ അവിടെ പുള്ളിയുടെ കുടുംബങ്ങൾക്ക് അത് സഹിക്കാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ 2-3 വാക്കുകളെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് അഡ്വക്കേറ്റ് ഇസ്മായിൽ നമ്മോട് അനുശോചനം അറിയിക്കുന്നു. ഇവിടെ കടന്നു വന്നിരിക്കുന്ന വന്യവൈദികരും ഇവരുടെ സിസ്റ്റേഴ്സും ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ഒന്ന് നിൽക്കണം എന്ന സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. പത്തേമുക്കാലിന് ഭവനത്തിൽ മൂന്നാമത്തെ ശുശ്രൂഷ ആരംഭിക്കുന്നതാണ്. ശുശ്രൂഷയ്ക്ക് ശേഷം ഭൗതിക ശരീരം ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ദേവാലയത്തിൽ 11:30 മണിക്ക് തിരുവല്ല അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് അഭിമന്യ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് ശവസംസ്കാര ശുശ്രൂഷകൾ നിർവഹിക്കുന്നതാണ്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ വൈദികരും ഇവരുടെ സിസ്റ്റേഴ്സും ഫോട്ടോയ്ക്കായി ഒന്ന് നിൽക്കണം എന്ന സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ബാലകൃഷ്ണ സുവർണ ബാലകൃഷ്ണ സുവർണ ಗೌರ್ಮೆಂಟ್ PHC ಹಾಸ್ಪಿಟಲಿಂದ ಬಂದಂತಹ ಡಾಕ್ಟರ್ ಶಿಶಿರ ಅವರು ಮತ್ತು ಅವರ ಕೊಲೀಗ್ಸ್ ಅವರೊಟ್ಟಿಗೆ ಕೆಲಸ ಮಾಡ್ತಾ ಇರುವವರು ದಯವಿಟ್ಟು ಫೋಟೋ ತೆಗಿಲಿಕ್ಕೋಸ್ಕರ ಮುಂದೆ ಬರಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ഷാജി ഇപ്പോൾ അഡ്വക്കേറ്റ് ഇസ്മായിൽ വർഗീസ് ചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹം അനുശോചനം അറിയിക്കുന്നത്. ದಿವಂಗತ UP ವರ್ಗೀಸ್ ಅವರ ಆತ್ಮಕ್ಕೆ ಶ್ರದ್ಧಾಂಜಲಿಯನ್ನು ಕೋರುತ್ತಾ, ಇವರ ಮತ್ತು ನನ್ನ ಒಡನಾಟ ಸುಮಾರು 25 ವರ್ಷಗಳಿಂದ ಇದೆ. ನನ್ನನ್ನು ಆತ್ಮೀಯವಾಗಿ ಎಲ್ಲ ರೀತಿಯಲ್ಲಿ ಪ್ರೋತ್ಸಾಹಿಸ್ತಾ ಬಂದಂಥ ಒಬ್ಬ ವ್ಯಕ್ತಿಯಾಗಿದ್ದಾರೆ. UP ವರ್ಗೀಸ್ ಅವರು ಮತ್ತು ನೆಲ್ಲಿಯಾಡಿಯ ಚರಿತ್ರೆ ಒಂದೇ ಆಗಿರುತ್ತದೆ. ಯಾವ ರೀತಿ
ಒಂದು ಕುಗ್ರಾಮವಾಗಿದ್ದಂಥ ನೆಲ್ಲಿಯಾಡಿ ಇವತ್ತು ರಾಜ್ಯದಲ್ಲಿ ಗುರುತಿಸುವಂಥ ಒಂದು ಊರಾಗಿ ಮಾರ್ಪಾಡಾಗಿದ್ದರೆ ಅದು ಯು ಪಿ ವರ್ಗೀಸವರ ಕೊಡುಗೆ ಕೂಡ ಇದೆ. ವೈಯಕ್ತಿಕವಾಗಿ ಯು ಪಿ ವರ್ಗೀಸರು ಯಾವ ರೀತಿ ಆರ್ಥಿಕವಾಗಿ ಬಲಿಷ್ಠರಾಗ್ತಾ ಹೋದರೋ ಅದೇ ರೀತಿ ನೆಲ್ಲಿಯಾಡಿಯನ್ನು ಕೂಡ ಒಂದು ಗುರುತಿಸುವ ರೀತಿಯಲ್ಲಿ ನಿಸ್ವಾರ್ಥವಾಗಿ ಬೆಳೆಸಿದಂಥ ಒಬ್ಬ ವ್ಯಕ್ತಿ. ನೆಲ್ಲಿಯಾಡಿಯಲ್ಲಿ ಬಂದಂಥ ನ್ಯಾಷನಲೈಸ್ ಬ್ಯಾಂಕ್ ಇರ್ಬೋದು, ನೆಲ್ಲಿಯಾಡಿಯ ಹಲವಾರು ಉದ್ಯಮಿಗಳಿಗೆ ಪ್ರೋತ್ಸಾಹವನ್ನು ಕೊಟ್ಟು ಅವರೊಬ್ಬ ದೊಡ್ಡ ಉದ್ಯಮಿಗಳಾಗುವಂಥ ರೀತಿಯಲ್ಲಿ ಅವರು ಸಹಾಯ ಮಾಡಿದ್ದಿರ್ಬೋದು, ಅಥವಾ 2 ಇಂಡಸ್ಟ್ರಿಯನ್ನು ತೆರೆದು ಈ ಊರು ಒಂದು ಅಭಿವೃದ್ಧಿಯ ಮಟ್ಟಕ್ಕೆ ಹೋಗಲಿಕ್ಕೆ ಕಾರಣೀಭೂತರಾಗಿರ್ತಾರೆ. ನಾವು ಇವತ್ತು ಸಮಾಜದಲ್ಲಿ ಹಲವಾರು ವ್ಯಕ್ತಿಗಳನ್ನು ನೋಡ್ತಾ ಇದ್ದೇವೆ. ಕೆಲವೊಂದು ವ್ಯಕ್ತಿಗಳು ನಮ್ಮ ಮಧ್ಯೆ ಜೀವಂತವಾಗಿ ಇರ್ತಾರೆ, ಆದರೆ ಅವರು ಸತ್ತವರಾಗಿ. ಯಾಕಂತೇಳಿದರೆ ಅವರಿಂದಾಗಿ ಅವರ ಕುಟುಂಬಕ್ಕಾಗಲಿ ಸಮಾಜಕ್ಕಾಗಲಿ ಅಥವಾ ಈ ದೇಶಕ್ಕಾಗಲಿ ಯಾವುದೇ ರೀತಿಯ ಕೊಡುಗೆಗಳು ಇರುವುದಿಲ್ಲ. ಆದರೆ ಕೆಲವೊಂದು ವ್ಯಕ್ತಿಗಳಿರ್ತಾರೆ, ಅವರು ಇವತ್ತು ನಮ್ಮ ಮಧ್ಯೆ ಇಲ್ಲದಿದ್ದರೂ ಸಹ ಅವರು ಜೀವಂತವಾಗಿ ಇರ್ತಾರೆ. ಅಂಥ ವ್ಯಕ್ತಿಗಳ ಸಾಲಿಗೆ ಯು ಪಿ ವರ್ಗೀಸರು ಖಂಡಿತ ಸೇರ್ತಾರೆ. ಯಾಕಂತೇಳಿದರೆ ಅವರು ಕೊಟ್ಟಂಥ ಕೊಡುಗೆ, ಅವರು ನೀಡಿದಂಥ ಪ್ರೋತ್ಸಾಹ, ಅವರು ನೀಡಿದಂಥ ಮಾರ್ಗದರ್ಶನ ಇವತ್ತು ಎಲ್ಲ ಫೀಲ್ಡ್ಗಳಲ್ಲಿ ಅದಾಗಿರ್ಬೋದು, ರಾಜಕೀಯವಾದಂಥ ಅವರ ಮಾರ್ಗದರ್ಶನ ಇರ್ಬೋದು, ಶೈಕ್ಷಣಿಕವಾದಂಥ ಅವರ ಪ್ರೋತ್ಸಾಹ ಇರ್ಬೋದು, ಅಥವಾ ಉದ್ಯಮ ಕ್ಷೇತ್ರದಲ್ಲಿ ಅವರು ಕೊಟ್ಟಂಥ ಪ್ರೋತ್ಸಾಹ ಇರ್ಬೋದು. ಇದೆಲ್ಲವೂ ಕೂಡ ವರ್ಗೀಸರವರು ಜೀವಂತವಾಗಿರುವಾಗ ಎಷ್ಟೇ ಪ್ರಸಿದ್ಧರಾಗಿದ್ದರೂ ಇನ್ನು ಇವರ ಕಾಲದ ನಂತರವೂ ಕೂಡ ಅವರು ಅಷ್ಟೇ ಜೀವಂತವಾಗಿರ್ತಾರೆ ಅಂತ ಹೇಳಿದಕ್ಕೆ ಯಾವುದೇ ಸಂದೇಹ ಇಲ್ಲ. ಅಂಥ ಒಬ್ಬ ವ್ಯಕ್ತಿಯನ್ನು ನಾವಿವತ್ತು ಕಳ್ಕೊಂಡಿದ್ದೇವೆ. ಅವರ ಈ ಒಂದು ನಮ್ಮಿಂದ ಅಗಲುವಿಕೆ ಇದು ಕೇವಲ ಅವರಿಗೆ ಮತ್ತು ಅವರ ಕುಟುಂಬಕ್ಕೆ ಆದ ನಷ್ಟ ಅಲ್ಲ, ಇಡೀ ನಮ್ಮ ನೆಲ್ಲಿಯಾಡಿ ಮತ್ತು ನಮ್ಮ ಆಸುಪಾಸಿನ ನಮ್ಮ ಜಿಲ್ಲೆಗೆ ಆದಂಥ ಒಂದು ತುಂಬಲಾರದ ನಷ್ಟ ಅಂತ ಹೇಳಿಕೊಂಡು ಅವರ ಆತ್ಮಕ್ಕೆ ಮಗದೊಮ್ಮೆ ನಾನು ಶ್ರದ್ಧಾಂಜಲಿಯನ್ನು ಅರ್ಪಿಸುತ್ತಾ ನನ್ನ മാതನ್ನು പൂർണ്ണಗೊಳಿಸ್ತೇನೆ. എൻ്റെ ശോചനം അറിയിച്ച എല്ലാവർക്കും കുടുംബത്തിൻ്റെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. പുത്തൂർ രൂപതയുടെ വികാരി ജനറൽ അച്ഛൻ വന്യ ഡോക്ടർ എൽദോ പുത്തങ്കണ്ടത്തിലച്ഛൻ നമ്മുടെ മധ്യത്തിൽ സന്നിഹിതനാണ്. പുത്തൂർ രൂപതയുടെ അഭിനന്ദ പിതാവ് അഭിനന്ദ ഡോക്ടർ ഗീവറിസ് മാർ മക്കാറിയോസ് തിരുമേനി ബാംഗ്ലൂരിൽ ബിഷപ്പുമാരുടെ ഒരു സമ്മേളനത്തിലായിരുന്നതുകൊണ്ട് ഇവിടെ എത്തിച്ചേരുവാൻ സാധിച്ചില്ല. പിതാവിൻ്റെ സാന്നിധ്യത്തിൽ രൂപതയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പുത്തൂർ രൂപതയുടെ വികാരി ജനറലും നെല്ലിയാടി ഇടവകയുടെ മുൻ വികാരിയുമായിരുന്ന പ്രിയ വന്യ ഡോക്ടർ എൽദോ പുത്തങ്കണ്ടത്തിലച്ഛൻ മൂന്നാമത്തെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. അച്ഛനോടൊപ്പം പുത്തൂർ രൂപതയുടെ മൈനസ് ഡയറക്ടർ പ്രിയ ബഹുമാനപ്പെട്ട ഡാനിയൽ കടകംപള്ളച്ചൻ, അഭിനന്ദ മക്കരസ്ലാൻ്റെ സെക്രട്ടറി ജോൺ പുത്തങ്കണ്ടത്തിലച്ഛൻ, ജ്ഞാനോദയ ബെദനി പ്രിൻസിപ്പാൾ പ്രിയ ബഹുമാനപ്പെട്ട ബിജിലി തോമസ് അച്ഛൻ, പ്രിയ ജെയ്സൺ അച്ഛൻ, വർഗീസ് കോറപ്പിസ്കോപ്പ് അച്ഛൻ, മറ്റ് വർഗീസ് അച്ഛൻ, മാത്യു അച്ഛൻ ബൽത്തങ്ങാടി രൂപതയെ പ്രതികരിച്ചുകൊണ്ട് വന്യ വൈദികരെ എല്ലാവരെയും ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തൻ്റെ മഹത്വത്താൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ ഹോസാന. ഇവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു, ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ദൈവമേ നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ദൈവമേ നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈകൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഭാവികളായ അടിയാരോട് കരുണ ചെയ്യുന്ന
രാജാവേ നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമേൻ. തുടർന്നറിഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. എന്നോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. കർത്താവേ, ശിവശിവ വാഴ്ത്തപ്പെട്ടവനാകുന്നു. സംഭ്രാന്തി അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങളുടെ മേലനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. കരുണയുള്ള ദൈവമായ കർത്താവേ, നിന്നിൽ ശരണപ്പെട്ടുകൊണ്ട് നിന്റെ കർത്തൃകൽപ്പനയാൽ വേർപെട്ടു പോയ ഈ ആത്മാവിന് വേണ്ടി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ദുഷ്ടന്മാരായ മത്സരക്കാരുടെ വലകളിൽ നിന്നും കാണപ്പെടാത്ത അന്ധകാര സൈന്യങ്ങളിൽ നിന്നും ഈ ആത്മാവിനെ നീ സംരക്ഷിച്ചു കൊള്ളണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ഈ ആത്മാവ് നീതിമാന്മാരുടെ കൂട്ടത്തിൽ ജീവന്റെ ആസ്ഥാനം പ്രാപിക്കുകയും നിന്റെ വിശുദ്ധന്മാരോട് കൂടെ വസിക്കുകയും ചെയ്യുമാറാകണമേ. എന്റെ രക്ഷകനാം നാഥ ദേവാ, രാപകൽ ഞാൻ കേണോ തിരുമുൻപിൽ തെൻ പ്രാർത്ഥന നിൻ സവിധേ. ശ്രദ്ധിച്ചിടണമേ യാചനയെ. എന്നാത്മാവിൽ തിന്മ നിറഞ്ഞു. എൻ ജീവൻ പാതാളം പോകി. കുഴിയിൽ പെട്ടവനൊപ്പം ഞാൻ. തുണയേറ്റോട് തുല്യനുമായി പാർക്കുമോ. മൻമൂലം വാദാമൽമൂലം ഹൃദയാർന്നോരേ സൗഭാഗ്യം നിങ്ങൾക്കുദ്ധാനത്തിനാളിൽ ഉൾക്കൊണ്ടോരയരിൻ തിരുമേയും മോചനമേകൂ. തിരുരക്തമതു നിങ്ങൾ നിർത്തിയിടും വലഭാഗേ. നാമെല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹവും കരുണയും യാചിക്കണം. സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും മനസ്സുരകീർത്തിയും എല്ലാ നേരത്തും ഇടപെടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും കവറടക്കപ്പെട്ടവരെ എഴുന്നേൽപ്പിക്കുന്നവനും ന്യായാധിപന്മാരുടെ ന്യായാധിപതിയുമായ കർത്താവിന് സ്തുതി. തന്റെ ദാസന്റെ ശവസംസ്കാര ശുശ്രൂഷ ഞങ്ങൾ നിർവഹിക്കുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, നീ ഉണ്ടായിരുന്നവനും ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നവനും എന്നേക്ക് നിലനിൽക്കുന്നവനും പിതാവിന്റെ മഹത്വത്തിൽ വിശുദ്ധ മാലാഖമാരോടുകൂടെ വരുവാനിരിക്കുന്നവനുമാകുന്നു. നിരതിരുമുൻപിൽ 10,000 അസംഖ്യാണികളും ഗണങ്ങളും ഭയത്തോടും സംഭ്രമത്തോടും കൂടെ നിലകൊള്ളുന്നു. ഉഗ്രന്മാരായ ക്രോവേന്മാരും സ്ഥിരതയുള്ള സേനാവ്യൂഹങ്ങളും
സ്വർഗീയ മണ്ഡലങ്ങളിൽ നിന്നെ പ്രഘോഷിക്കുന്നു. നീ ഉഗ്രമായി ഗർജിക്കുമ്പോൾ മരണം വീണു പോവുകയും പാതാളം നിശേഷം നശിക്കുകയും ആദിഭൂതങ്ങൾ അഴിഞ്ഞു പോവുകയും ഭൂമിക്കുള്ളിൽ ചിഹ്ന ഭിന്നമായി കിടക്കുന്ന സർവ്വജഡങ്ങളും കൂട്ടിച്ചേർക്കപ്പെടുവാനുമായി തിരികെ വരികയും ചെയ്യുന്നു. സൃഷ്ടിശക്തിയുള്ള വചനത്താൽ സകലത്തിൻ്റെയും സൃഷ്ടാവും നിർമ്മാതാവും എന്ന നിലയിൽ നീ അവയെ പുനഃസ്ഥാപിക്കുന്നു. നന്മയായിട്ടോ തിന്മയായിട്ടോ ഓരോരുത്തൻ ചെയ്തിട്ടുള്ളതിനെ കുറിച്ചെല്ലാം സമാധാനം ബോധിപ്പിക്കുവാൻ നിന്റെ ഭയങ്കര സിംഹാസനത്തിൻ്റെ മുൻപാകെ സകല ഗോത്രങ്ങളും തലമുറകളും ഒന്നിച്ചുകൂടും. സർവശക്തനും കരുണാസമ്പന്നനുമായ ദൈവം തമ്പുരാനേ, ഇവയെല്ലാം സംഭവിക്കുമ്പോൾ നിന്നിലുള്ള പ്രത്യാശയോടുകൂടെ നിദ്ര പ്രാപിച്ച ഈ ദാസനെ നിന്റെ വലതുഭാഗത്ത് നിർത്തണമേ. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവനും എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും എന്നുള്ള ജീവപ്രദവും പരിശുദ്ധവുമായ തിരുവചനം ഈ ദാസനിലും ഞങ്ങളിലും നിറവേറ്റണമേ. ഞങ്ങളും ഞങ്ങളുടെ പരേതരും നിന്റെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ കാരുണ്യപൂർവ്വം ദർശിക്കുവാനും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നതിനും ഇടയാകണമേ. ഹോശോ ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. മിശിഹായിൽ മരിച്ചോ മരണം പോകില്ലെന്നെഴുതേ പൗലോ രക്ഷിതനൊരു നാളും രണ്ടാം പ്രതിരുചി ഉപദേശിച്ചല്ലോ സർവശക്തനും മഹാകാരുണ്യനുമായ ദൈവം തമ്പുരാനെ, തിരുസന്നിധിയിലേക്ക് നീ വിളിച്ചതിനാൽ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ ദാസനു വേണ്ടി തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ധൂപം നീ സ്വീകരിക്കുമാറാകണമേ. സ്വർഗീയ യെരൂശലേമിലെ മോഹനീയ സ്ഥലങ്ങളിൽ ഇവരെ നീ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും ഇവനെ അർഹനാക്കുകയും ചെയ്യണമേ. മരണകാസനുകരുന്നവനതു പോകാം വരിക വിളിക്കുന്നു നിന്നെ ഉടയോനിതേ ആത്മാവോട ദൂരചൊന്നീടോ നേരം ക്രൂരം പ്രമജനകം കഠിനം ആത്മാവപ്പോൾ കണ്ണീർവ തോതും തനുവോടായി ഉദ്ധാനത്തിൻ നാളോളം പാർത്താലും ശാന്തിയിൽ ഹല്ലേലൂയ ഹല്ലേലൂയ. ആത്മാവുരതേടുന്നു പരദേശിനിയാം ഞാൻ വീട്ടുടയോനാൽ വിട്ടതിനാൽ നിൽപ്പാനെഴുതല്ല ദൂതനുമെന്നോടാജ്ഞാഭിഷേകം ആലയവാസ വെളിയോ നീ വരിക ഉടയോനരുളിയ നാൾ വരെയും താൽക്കാലിക മോഹനഗൃഹമേ പാർത്താലും
മാമോദീസ എനിക്കോർത്താൽ താഴാത്തൊരു നൗക നീ കൃപ കാണണമേ ഞാനുദ്ധാനത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ മെൻവാലം ആദാമലോലം മീനാമീൻ ദേഹം വെടിയും മോളതിനോടാത്മാവോതുന്നു എന്തുപകാരമേക്കുള്ളൂ ധനസമ്പാദ്യത്താൽ ന്യായസ്ഥാനേ അവശ്യ സുഹൃതങ്ങൾ ചെയ്തെന്നാകിൽ ഫലമുണ്ടായേനെ വാസസ്ഥലവും ധനവും ഞാൻ ഉടമസ്ഥർക്കേകി ഭീകരസിംഹാസന സവിധം മേലേ ഹല്ലേലൂയ ചെയ്തികളറിയിപ്പാൻ കർത്താവേ കൃപതേണമേ ദാസന്നേ പുണ്യം നിൻമഹിമോദയാൽ തന്നിൽ നിൻവലഭാഗ്യ ചേർക്കേവനെ രക്ഷിപ്പാൻ മിശിഹാനിയൻ സംഗതം നേത്രം മൃതിനിഴമോടും പാതാളേ നിന്നും ഞാൻ നീങ്ങും എൻ വേർപാടത്യാസനം വേർപാടേകിയ ദൈവത്തെ മുൻനിർത്തി ഓർപ്പേൻ നിങ്ങൾ ശരണേ കരുണോദയനാഥനിൽ നിൻവലഭാഗേ ചേർക്കേവനേ മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും നരനുടെ നാളുകളോ ഹല്ലേലൂയ പൂക്കുന്നിത് വയലിൽ പൊച്ചടി പോലെ പാർക്കുമോ സുബോല പറോവൽ റോഹോ കാദീശോ മന്നോലം മാതാമോലം മുൽമീനാമേ ശരണ താലേ നിൻ കൃപയിൽ മരണമടഞ്ഞൊരു ദാസന് നിൻ ജീവസ്വരമതുണർത്തണമേ കബറി നമ്പരദീസായ്ക്കാൻ വിരേകുന്നോ രാജാ ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാം ഏവർക്കും നൽകുന്നു കബറുകളുള്ളിൽ നീന്തി അവരുയരോടെഴുന്നേറ്റു ഉയരേകുന്നേ സ്തുതി ചെയ്തിടുന്നു പാർക്കുമോ സുബഹോല ബോല ബ്രോവൽ റൂഹോ കാദീസോ എന്റെ ശരീരം ഭാഷിച്ചൻ രക്തം പാനം ചെയ്യുവാൻ പാതാളത്തിൽ പോകാനായി വീടാ ഞാൻ എന്നും അവൻ ജീവിപ്പാൻ അങ്ങെത്തിട്ട് മരിച്ചതു ഞാൻ എന്നും കാർത്ത തന്നരുളിന്നു മഹത്വം
മരമതിനുയരെ കർത്താവേ കൊള്ളനു കിട്ടിയ നിന്റെ വരം തൃത്വത്തെ സ്തുതി ചെയ്തോരാ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ഈ മതസംസാര ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. അവൻ നിങ്ങളെ മരിച്ചുപോയവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവെ, ബലഹീനവും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടുമായി തീരുമാറാകണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമല്ല ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ എന്നേക്കും നിനക്ക് സ്തുതി. പറയുമോ നമ്മളിപ്പോൾ മൃതശരീരം ദേവാലയത്തിലേക്ക് എടുക്കുകയാണ്. സംസ്കാര ശുശ്രൂഷയുടെ 4 ശുശ്രൂഷകളാണുള്ളത്. 3ാമത്തേതും ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ബഹുമാന്യായ വർഗീസ് ചേട്ടൻ നാളിതുവരെ വസിക്കുകയും വ്യാപരിക്കുകയും ചെയ്ത ഈ ഭവനത്തോട് യാത്ര പറഞ്ഞ് എൻ്റെ നിത്യ സമ്മാനത്തിനായി ദേവാലയത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. ഈ കബറടക്ക ശുശ്രൂഷയിൽ വന്ന് പങ്കെടുക്കുന്ന എല്ലാ വിശ്വാസികളെയും, എല്ലാ നല്ലവരായ നാട്ടുകാരെയും ബന്ധുക്കളെയും പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ കുടുംബത്തിൻ്റെ പേരിൽ ഓർക്കുന്നു. ഇപ്പോഴും നമുക്ക് ദേവാലയത്തിലുള്ള അന്ത്യ ശുശ്രൂഷയ്ക്കായിട്ട് നമുക്ക് അവിടേക്ക് പോകാം. 4ാം ശുശ്രൂഷ, ദേവാലയത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് തിരുവല്ല അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് തിരുമേനിയാണ്. നേരത്തെ ബഹുമാനപ്പെട്ട വികാരി സൂചിപ്പിച്ചതുപോലെ ഉത്തർഭദ്രാസനാധിപൻ മക്കാരിയോസ് തിരുമേനി ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു ബിഷപ്സ് മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പിതാവിൻ്റെ അസാന്നിധ്യം നമ്മൾ ഇവിടെ കാണുന്നത്. പിതാവിൻ്റെ അസാന്നിധ്യത്തിൽ നമുക്കെല്ലാവർക്കും കൂടി നിന്ന് പ്രത്യേകമായിട്ട് ഈ ദാസൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവം അവസരം തന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ 4ാമത്തെ ശുശ്രൂഷ ദേവാലയം കൊള്ളുന്ന കബറിങ്കൽ ആയിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് അവസാനമായി യാത്ര പറയുന്നത് 70 പേര് ദേവാലയത്തിലേക്ക് പോകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് അന്ത്യചുംബനം നൽകാവുന്നതാണ്. അന്ത്യചുംബനം നൽകി ദേവാലയത്തിലേക്ക് ഈ മൃതശരീരം വഹിക്കാവുന്നതാണ്. അവിടെ ഈ പള്ളിയിലേക്ക് പോകുന്നവരെല്ലാം ഇപ്പോൾ തന്നെ ഇറങ്ങി മുന്നോട്ട് പോവുക. സൗകര്യപ്രദമായ രീതിയിൽ പള്ളിമുറ്റത്ത് കയറി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. കിടക്കുന്നിടത്തൊക്കെ കിടക്കുന്ന തൊട്ടടുത്താണല്ലോ പള്ളി, പോയിട്ടുണ്ടെന്ന് വാസനപ്പെടുത്തപ്പെട്ട രീതിയിൽ സ്വീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആയുസേ
स्वर्गीय और श्रेय आस्थान सविधे संस्मृति घटे दास नीश निंदा से नाथा തിരുസന്നിധിയിൽ ചെയ്ത പിഴയ്ക്കെല്ലാം ക്ഷമ നൽകണം. ഭീകരമാം തീരോ വിധിയും നീക്കി നവമേയാരുതിരാ രക്ഷിക്കുവനേ. നിന്നിലുറങ്ങിടുമേ ദാസനാഥ പ്രാപിച്ചാരഭയ നിൻ സേവായേ. അതിനാലേ നരക കഠിനം വിധിയോ അറിയാം വേദനയോ ഒഴിവാക്കണമേ. നിന്നെ ജോന മൃദദാസനീ ഏറ്റുപറഞ്ഞാരു വാഗ്ദാനം പോ. നിന്നാമം തള്ളാം ഞരിനാലിവനെ നരകത്തിൽ നിന്നു കാത്തിടണമേ. പ്രിയമുള്ളവരെ, പ്രിയ ബഹുമാനപ്പെട്ട വർഗീസ് ചേട്ടൻ്റെ ഭൗതിക ശരീരം അദ്ദേഹം വസിച്ച ഈ ഭാഗത്തിൽ നിന്ന് നാം ഉചിതമായ രീതിയിൽ യാത്ര പറഞ്ഞുകൊണ്ട് ഈ അവസരത്തിൽ ദേവാലയത്തിലേക്ക് പോവുകയാണ്. മഴ കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഈ അവസരത്തിൽ ഭൗതിക ശരീരം നാം എടുത്തുകൊണ്ടാണ് ഇവിടെ നിന്ന് ദേവാലയത്തിലേക്ക് പോകുന്നത്.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിന്നും താഴെ വർഗീസേട്ടൻ്റെ ആ കടയുടെ മുൻപിലൂടെ ഹൈവേയിൽ ഇറങ്ങാതെ ആ ഭാഗത്തേക്ക് പോയി അടുത്ത വഴിയിലൂടെ ഹൈവേയിലേക്ക് പ്രവേശിച്ച് ബദനി ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ മുമ്പിൽ നിന്നും പള്ളിയിലേക്കുള്ള ക്രോസ് റോഡിൽ താഴേക്ക് ഇറങ്ങി പോകേണ്ടതാണ്. ആ വഴിയിൽ ഇറങ്ങുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ നേരെയുള്ള വർഗീസേട്ടൻ്റെ വീടിൻ്റെ നേരെ മുമ്പിലുള്ള വഴിയിലൂടെ നയന ട്രേഡേഴ്സിൻ്റെ അതിലൂടെ പോകാവുന്നതാണ്. ഇപ്പോൾ ഭവനത്തിൽ നിന്ന് ഭൗതിക ശരീരം ദേവാലയത്തിൽ കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി വന്നിരിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറഞ്ഞ നിർദ്ദേശമനുസരിച്ച് 2 വരിയായി ദേവാലയത്തിലേക്ക് പോകണം എന്ന സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളെല്ലാവരും ഈ ക്രമീകരണങ്ങൾ അനുസരിച്ച് ദയവ് ചെയ്ത് ദേവാലയത്തിലേക്ക് പോകേണ്ടതാണ്. ഭൗതിക ശരീരം എടുക്കുവാൻ നിർവഹിച്ചിട്ടുള്ളവർ മുന്നോട്ട് കടന്നു വന്ന് ഭൗതിക ശരീരം ഇപ്പോൾ വഹിച്ചുകൊണ്ട് പോകുന്നു. എല്ലാവരും ദയവ് ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവരും ദയവ് ചെയ്ത് പള്ളിയിലേക്ക് പോകേണ്ടതാണ്. ಜಲು ನೆಲ್ಲಿಯಾಡಿ ನಮ್ಮ ನೆಲ್ಲಿಯಾಡಿಯ ಕೊಡುಗೈ ದಾನಿಯಾದಂತಹ ರಬ್ಬರ್ ವರ್ಗೀಸರವರು ನಿನ್ನೆ ಹಸು ನೀಗಿದ್ದಾರೆ. ಅವರು ಹಸು ನೀಗಿದ್ದು ನಮ್ಮ ನೆಲ್ಲಿಯಾಡಿ ಭಾಗದ ಎಲ್ಲ ಧರ್ಮದವರಿಗೂ ದೊಡ್ಡ ಹೊಡೆತವಾಗಿದೆ. ಯಾಕಂತೇಳಿದರೆ ಯಾವುದೇ ಜಾತಿ ಯಾವುದೇ ಧರ್ಮ ನೋಡ್ತಿರಲಿಲ್ಲ. ಅವರು ಯಾರೇ ಏನೇ ಕಾರ್ಯಕ್ರಮ ಮಾಡುವುದಾದರೂ ಅವರು ಒಂದು ಕೊಡುಗೈ ದಾನಿಯಾಗಿ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಯಶಸ್ವಿಯಾಗಿ ಎಲ್ಲ ಸಹಕಾರ ನೀಡ್ತಾಯಿದ್ರು. ಅವರಲ್ಲಿ ಜಾತಿ ಮತ ಭೇದ ಇರಲಿಲ್ಲ. ಅವರಿಗೆ ಎಲ್ಲ ಧರ್ಮದವರನ್ನು ಒಂದೇ ರೀತಿ ಕಾಣ್ತಾಯಿದ್ರು. ಅಲ್ಲದೆ ನೆಲ್ಲಿಯಾಡಿಗೆ 2-3 ಬ್ಯಾಂಕ್ ಬರಬೇಕಿದ್ದರೂ ಅವರೇ ಕಾರಣ. ನೆಲ್ಲಿಯಾಡಿಯ ದೊಡ್ಡ ಇಂಪ್ರೂವ್ಮೆಂಟಿಗೂ ಅವರೇ ಕಾರಣಕರ್ತರಾಗಿದ್ದಾರೆ. ಮತ್ತು ನೆಲ್ಲಿಯಾಡಿಯ ಉದ್ದಿಮೆಯನ್ನು ದೊಡ್ಡ ಮಟ್ಟದಲ್ಲಿ ಬೆಳೆಸಿದವರು ಅವರು ಸೊನ್ನೆಯಿಂದ ಬಂದು ಇಲ್ಲಿಯವರೆಗೆ ಮುಟ್ಟಿದ್ದಾರೆ. ಯಾಕಂತೇಳಿದರೆ ಶ್ರಮಜೀವಿ. ಅವರು ರಾತ್ರಿ ಹಗಲು ಎನ್ನದೇ ಅವರೇ ದುಡಿತಾ ಇದ್ದರು. ಕೆಲಸದವರ ಒಟ್ಟಿಗೆ ದುಡಿದು ಇಷ್ಟೊಂದು ಸಂಪಾದನೆಗೆ ಅವರು ಶಕ್ತಿ ಮೀರಿ ಶ್ರಮಿಸಿದ್ದಾರೆ. ಅಂತೂ ಅವರ ಅಗಲಿಕೆ ನಮ್ಮ ನೆಲ್ಲಿಯಾಡಿ ಭಾಗಕ್ಕೆ ಬಹಳ ದೊಡ್ಡ ಹೊಡೆತ ಬಿದ್ದಿದೆ. ಯಾಕಂತೇಳಿದರೆ ಎಲ್ಲ
ಭಾಗದಲ್ಲೂ ಇದ್ದಾರೆ. ಉದಾಹರಣೆ ಕೊಡೋದಾದರೆ ಪುತ್ತೂರು ತಾಲೂಕು AC ಆಫೀಸ್ ಕಟ್ತಾ ಇರುವಾಗ ಅದಕ್ಕೆ 5 ಲಕ್ಷ ರೂಪಾಯಿ ದೇಣಿಗೆಯನ್ನು ಕೊಟ್ಟು ಗ್ರಾನೈಟನ್ನು ಹಾಕಿಸಿದ್ದಾರೆ. ಲಬ್ಬರ್ ವರ್ಗೀಸರು ಎಲ್ಲಿ ಎಲ್ಲ ಇದ್ದಾರೆ ಅಂತ ಹೇಳಿದರೆ DC ಆಫೀಸು, AC ಆಫೀಸು, ಪ್ರತಿಯೊಂದು ನಮ್ಮ ನೆಲ್ಯಾಡಿ ಗ್ರಾಮ ಪಂಚಾಯತ್, ಕೌಕ್ರಾಡಿ ಗ್ರಾಮ ಪಂಚಾಯತ್, ಆಸುಪಾಸಿನ ಎಲ್ಲಿ ಏನೇ ಸರ್ಕಾರಿ ಕಚೇರಿಗಳಲ್ಲಿ ಸ್ವಲ್ಪ ನೀವು ಸಹಕಾರ ಮಾಡಬೇಕು ಅಂತ ಹೇಳ್ತಿದ್ರೆ ಅವರು ಬಹಳ ಒಳ್ಳೆಯ ರೀತಿಯಲ್ಲಿ ಸಹಕಾರ ಕೊಡ್ತಾಯಿದ್ರು. ಅಂತೂ ನಮ್ಮ ನೆಲ್ಯಾಡಿ ಭಾಗಕ್ಕೆ ಬಹಳ ಹೊಡೆತವಾಗಿದೆ. ಈ ಒಂದು ದುಃಖವನ್ನು ಅವರ ಕುಟುಂಬದವರಿಗೆ ಭರಿಸುವಂಥ ಆ ಶಕ್ತಿಯನ್ನು ಭಗವಂತ ಕೊಡಲಿ, ಅವರ ಕುಟುಂಬ ನೆಮ್ಮದಿಯಿಂದ ಇರಲಿ ಅಂತ ಹೇಳುತ್ತಾ ನನ್ನ ಮಾತನ್ನು ಮುಗಿಸ್ತೇನೆ. ನನ್ನ ಹೆಸರು ಚಾಕೋ VN ಅಂತ. ಇಲ್ಲಿ ಇವತ್ತು ಒಂದು ಸೇರಿದ ಜನ ನೋಡಿದರೆ ನಮ್ಮ ನೆಲ್ಯಾಡಿ ಭಾಗದ ಒಂದು ಒಳ್ಳೆಯ ಉದ್ಯಮಿ UP ವರ್ಗೀಸ್ ಅವರು ತನ್ನ ಅಲ್ಪಕಾಲದ ಅಸೌಖ್ಯದಿಂದ ಈಗ ನಿಧನರಾಗಿದ್ದಾರೆ. ಇವತ್ತು ನಿಧನರಾಗಿದ್ದಾರೆ. ಅವರು ಈ ಭಾಗದಲ್ಲಿ ಮೊದಲು ರಬ್ಬರ್ ಕೃಷಿಕರಿಗೆ ರಬ್ಬರ್ ಖರೀದಿ ಜಾಗ ಇರಲಿಲ್ಲ. ಅವರಿಗೆ ರಬ್ಬರ್ ಅಂಗಡಿಯನ್ನು ಓಪನ್ ಮಾಡಿ ಒಳ್ಳೆಯ ಬೆಲೆ ಸಿಗುವಂತೆ ಮಾಡಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಕ್ರಂಬ್ ಇಂಡಸ್ಟ್ರಿ ಅಂತ ರಬ್ಬರ ಹಾಲನ್ನು ತೆಕ್ಕೊಂಡು ಅದರ ವೇಸ್ಟನ್ನು ತೆಕ್ಕೊಂಡು ಒಂದು ಇಂಡಸ್ಟ್ರಿ ಮಾಡಿದ್ದಾರೆ. ಅದರಲ್ಲಿ ತುಂಬ ಜನರಿಗೆ ಕೆಲಸವನ್ನು ಕೊಟ್ಟಿದ್ದಾರೆ. ಈ ಭಾಗದಲ್ಲಿ ತುಂಬ ಜನರಿಗೆ ಕೆಲಸ ಇರಲಿಲ್ಲ. ಯುವಕರು ಆಚೆ ದೂರಕ್ಕೆ ಹೋಗುವಂಥ ಒಂದು ಪರಿಸ್ಥಿತಿ ಇತ್ತು. ಆ ಕಾಲದಲ್ಲಿ ಯುವಕರಿಗೆ ಇಲ್ಲೇ ಒಂದು ಉದ್ಯೋಗವನ್ನು ಒದಗಿಸಿಕೊಟ್ಟು ಈ ಭಾಗದ ಜನರಿಗೆ ಒಂದು ಉದ್ಯೋಗ ಅವಕಾಶವನ್ನು ಕೊಟ್ಟಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಈಗ ಅವರು ಇಲ್ಲಿ ನಮ್ಮ ನೆಲ್ಯಾಡಿ ಭಾಗದಲ್ಲಿ ತುಂಬ ಕಡೆ ಅನುದಾನ ಶಾಲೆಗೆ, ದೇವಸ್ಥಾನಕ್ಕೆ, ಚರ್ಚ್ಗಳಿಗೆ ಎಲ್ಲ ಒಳ್ಳೆ ರೀತಿಯಲ್ಲಿ ತನ್ನ ಕೈಲಾದ ಸಹಾಯವನ್ನು ಮಾಡಿದ್ದಾರೆ. ದೇವರು ಅವರ ಈ ಅಗಲುವಿಕೆಯನ್ನು ನಮಗೆ ತುಂಬ ಬೇಸರ ಮಾಡಿಕೊಟ್ಟಿದೆ. ಈ ಭಾಗದ ಜನರಿಗೆ ಇವತ್ತು ಇವರ ಅಗಲುವಿಕೆ ತುಂಬ ನೋವನ್ನುಂಟು ಮಾಡಿದೆ. ಅವರ ಮನೆಯ ಕುಟುಂಬದವರಿಗೂ, ಅವರ ಮಕ್ಕಳಿಗೂ, ಎಲ್ಲರಿಗೂ, ಇಲ್ಲಿ ಸೇರಿರುವ ಜನರಿಗೂ ಒಳ್ಳೆಯ ಒಂದು ದೇವರ ಧೈರ್ಯ ಕೊಡಲಿ. ಅವರ ಸಂಸ್ಥೆಗಳು ಮುಂದೆ ಅವರ ಆಶೀರ್ವಾದದಿಂದ ಮುಂದೆ ನಡೆಯಲಿ. ಅವರ ಮಕ್ಕಳೆಲ್ಲರೂ ಒಳ್ಳೆಯ ವಿದ್ಯಾವಂತರು. ಅವರು ಈ ಉದ್ಯೋಗದ ನಿಮಿತ್ತ ಎಲ್ಲ ಈ ತನ್ನ ಫ್ಯಾಕ್ಟ್ರಿಗಳನ್ನು ಮುಂದುವರಿಸಿಕೊಂಡು ನಡೆಯಲಿ. ಅವರ ಹೆಸರು ಇನ್ನೂ ಮುಂದೆ ಬೆಳಗಲಿ. ಅವರ ಒಂದು ಬಾಂಧವ್ಯ ಎಲ್ಲರ ಇರಲಿ. ದೇವರು ಅವರಿಗೆ ಒಳ್ಳೆಯ ಉನ್ನತ ಸ್ಥಾನದಲ್ಲಿ ಇರಿಸಿಕೊಳ್ಳಿ. ಅವರ ತಪ್ಪುಗಳನ್ನು ಕ್ಷಮಿಸಲಿ. ಅವರು ಮತ್ತೆ ಹುಟ್ಟಿ ಬರಲಿ ಅಂತ ಹೇಳ್ತಾ ನನ್ನ 2 ಮಾತುಗಳನ್ನು ಕೊನೆಗೊಳಿಸ್ತೀನಿ. ಡಾಕ್ಟರ್ ನೂರಂದಪ್ಪ ಅಂತ, ವಿಶ್ವವಿದ್ಯಾನಿಲಯ ಕಾಲೇಜು ನೆಲ್ಯಾಡಿಯಿಂದ. ಇವತ್ತು ನೆಲ್ಯಾಡಿಯ ಗ್ರಾಮಕ್ಕೆ ಒಂದು ತುಂಬಲಾರದ ನಷ್ಟ ಮತ್ತು ಅಥವಾ ಅತೀವ ದುಃಖ ತಂದಿರತಕ್ಕಂಥ ಸಂದರ್ಭ. ಯಾಕೆಂದರೆ ಈ ಭಾಗದ ಖ್ಯಾತ ಉದ್ಯಮಿ ಮತ್ತು ಶಿಕ್ಷಣ ಪ್ರೇಮಿ ಮತ್ತು ಒಳ್ಳೆಯ ಉದ್ಯಮಿ ಪ್ರೇಮಿ ಆಗಿರುವಂಥ UP ವರ್ಗೀಸ್ ಅವರು ನಮ್ಮಿಂದ ಅಗಲಿದ್ದಾರೆ. ಅವರು ಕೇವಲ ಒಬ್ಬ ವ್ಯಕ್ತಿಯಾಗಿರಲಿಲ್ಲ, ಈ ಭಾಗದಲ್ಲಿ ಅನೇಕ ಜನಮನದಲ್ಲಿ ನೆಲೆಸಿದ್ರು. ಆಮೇಲೆ ಈ ಭಾಗದ ನೆಲದ ಋಣವನ್ನು ಹೊತ್ತಿರತಕ್ಕಂಥವರು 40 ವರ್ಷಗಳ ಕಾಲ ಈ ಭಾಗಕ್ಕೆ ಬಂದು ದುಡಿದಿದ್ದರಲ್ಲಿ ತಾವು ಕಂಡಿರುವಂಥ ಕಾಯಕದಿಂದ, ದುಡಿಮೆಯಿಂದ, ದಾಸೋಹದ ರೀತಿಯಲ್ಲಿ ದಾನ ಮಾಡಿರ್ತಕ್ಕಂಥ ಧೀಮಂತ ವ್ಯಕ್ತಿತ್ವ ಅವರದು. ಈ ಭಾಗದ ಮಕ್ಕಳಿಗೆ ಉತ್ತಮ ಶಿಕ್ಷಣ ಸಿಗಬೇಕು, ಈ ಭಾಗದ ಜನರಿಗೆ ಉತ್ತಮ ಆರೋಗ್ಯ ಸಿಗಬೇಕು, ಈ ಒಂದು ಹಲವಾರು ನಿಟ್ಟಿನಲ್ಲಿ ಈ ಭಾಗದ ಅನೇಕ ಯುವತಿಯರಲ್ಲಿ ಒಂದು ಉದ್ಯಮಿ ಆಗುವ ಒಂದು ಸ್ಫೂರ್ತಿಯ ರೀತಿಯಲ್ಲಿ ಅವರು ಆ ವ್ಯಕ್ತಿತ್ವ ಇತ್ತು. ಹಾಗಾಗಿ ಅವರು ನಮ್ಮ ಸಾಹಿತ್ಯ ಲೋಕದಲ್ಲಿ ಒಂದು ಮಾತಿದೆ, ಕೆರೆಯ ನೀರನ್ನು ಕೆರೆಗೆ ಚೆಲ್ಲಿ ಅನ್ನೋ ಒಂದು ಮಾತಿದೆ. ಹಾಗಾಗಿ ಸಮಾಜದಿಂದ ಪಡೆದುಕೊಂಡಿದ್ದನ್ನು ಮತ್ತೆ ಸಮಾಜಕ್ಕೆ ನೀಡುವ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಅವರು ತುಂಬ ಒಂದು ಪರಿಶ್ರಮವನ್ನು ಪಟ್ಟಿದ್ದಾರೆ. ಆ ಒಂದು ಧ್ಯೇಯವನ್ನು ಇಟ್ಕೊಂಡು ಬದುಕಿರ್ತಕ್ಕಂಥವ್ರು. ನಮ್ಮ ವಿಶ್ವವಿದ್ಯಾನಿಲಯ ಕಾಲೇಜಿಗೂ ಕೂಡ ಅವರು ತುಂಬ ಭರವಸೆಯ ಒಂದು ಬೆಳಕಾಗಿದ್ದರು. ಈ ಭಾಗದ ಜನರಿಗೆ ಹೊಸ ಉದ್ಯಮ ಆರಂಭ ಮಾಡಲಿಕ್ಕೆ, ಹೊಸ ಶಿಕ್ಷಣ ಸಂಸ್ಥೆ ಆರಂಭ ಮಾಡಲಿಕ್ಕೆ ಒಂದು ಒಳ್ಳೆಯ ಸ್ಫೂರ್ತಿ ಮತ್ತು ಧೈರ್ಯದಿಂದ ಈ ಒಂದು ಬೆನ್ನೆಲುಬಾಗಿ ನಿಂತ್ಕೊಳ್ಳುವಂಥ ವ್ಯಕ್ತಿತ್ವ UP ವರ್ಗೀಸ್ ಅವರದು. ಅಂಥವರ ಒಂದು ವ್ಯಕ್ತಿತ್ವ ಇವತ್ತು ನಮ್ಮಿಂದ ಭೌತಿಕವಾಗಿ ಅಗಲಿದ್ದಾರೆ. ಅವರಿಗೆ ನಮ್ಮ ವಿಶ್ವವಿದ್ಯಾನಿಲಯ ಕಾಲೇಜಿನ ಪರವಾಗಿ ಮತ್ತು ಸಮಸ್ತ ನೆಲ್ಯಾಡಿಯ ಜನತೆ ಪರವಾಗಿ ಅವರ ಆತ್ಮಕ್ಕೆ ಶಾಂತಿಯನ್ನು ಸಿಗಲಿ ಅಂತ ನಾವು ಭಗವಂತನಲ್ಲಿ ಪ್ರಾರ್ಥಿಸ್ತೇನೆ. ನನ್ನ ಹೆಸರು ಭಾಸ್ಕರ ಗೌಡ ಅಂತ, ಇಚ್ಚಿಲಂಪಾಡಿ. ಇವತ್ತು ನಮ್ಮ UP ವರ್ಗೀಸ್ನವರು ಮರಣ ಹೊಂದಿದ್ದಾರೆ. UP ವರ್ಗೀಸ್ನವರು ಸಾಮಾಜಿಕವಾಗಿ, ಧಾರ್ಮಿಕವಾಗಿ ಎಲ್ಲರ ಪ್ರೀತಿಗೆ ಪಾತ್ರರಾಗಿದ್ದವರು. UP ವರ್ಗೀಸ್ರವರು ನಮಗೆ ತುಂಬ ಆತ್ಮೀಯರು ಮತ್ತು ಯಾವಾಗಲೂ ಕೂಡ ನಮಗೆ UP ವರ್ಗೀಸ್ನವರು ಮಾರ್ಗದರ್ಶನ ನೀಡುವಂಥವ್ರು. ಅದರ ಒಟ್ಟಿಗೆ ಯಾರು ಕೂಡ ಅವರಿಗೆ ಯಾವುದೇ ಒಂದು ಜಾತಿ ಧರ್ಮ ಅಂತ ಇರಲಿಲ್ಲ.
UP ವರ್ಗೀಸರವರು ಕಷ್ಟ ಕಾಲದಲ್ಲಿ ಯಾರು ಕೂಡ ಬಂದರೂ ಕೂಡ ಯಾವ ಜಾತಿಯವರು ಕೂಡ ಬಂದರೂ ಕೂಡ ಅವರಿಂದ ಅದು ಕೇಳ್ತಿರಲಿಲ್ಲ. ಆಸ್ಪತ್ರೆಗೆ ಆಗಲಿ ಆರೋಗ್ಯಕವಾಗಲಿ ಯಾವುದೇ ವಿಚಾರಗಳಿಗೂ ಕೂಡ ಅವರು ಕೈಯಲ್ಲಿಂದ ತೆಗೆದು ಕೊಡ್ತಾಯಿದ್ರು. ಅದು ಅಷ್ಟು ಇಷ್ಟ ಅಂತಲ್ಲ, ಅದರ ಒಟ್ಟಿಗೆ ನಮಗೆ ಇವತ್ತು ಇಲ್ಲಿ ಆಸಿಪಾಸಿನವರಿಗೆಲ್ಲ ಇಡೀ ಸಮಾಜಕ್ಕೆ ಮತ್ತು ಇಡೀ ನಮ್ಮ ಇಲ್ಲಿಯ ನೆಲ್ಯಾಡಿ ಮತ್ತು ಅಕ್ಕಪಕ್ಕ ಪರಿಸರದವರಿಗೆ ಅವರು ಚಿರಪರಿಚಿತರಾದರು. ಮತ್ತು ಅವರೊಂದಷ್ಟು ಹೋರಾಟವನ್ನು ಮಾಡಿದವರು. ಯಾವುದೇ ಹೋರಾಟ ಮಾಡಿದರೂ ಕೂಡ ನ್ಯಾಯಯುತವಾಗಿ ಹೋರಾಟ ಮಾಡಿದವರು. ಮತ್ತು ನಾವು ಇವತ್ತು ಅವರನ್ನು ಅಗಲಿದ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಮಗೆ ತುಂಬ ದುಃಖವಾಗ್ತದೆ. ಮತ್ತು ಅವರ ಮನೆಯವರಿಗೆ ಈ ದುಃಖವನ್ನು ಪರಿಗಣಿಸುವ ಕೆಲಸ ಆಗಲಿ. ಅದರ ಒಟ್ಟಿಗೆ ಇವತ್ತು ನಾವು ನೋಡ್ಬೋದು, ಇವತ್ತು ಉಪ್ಪಿನಂಗಡಿ ನೆಲ್ಯಾಡಿಯಲ್ಲಿ ಉದ್ಯಮಿ ಅಂತಾರೆ. ಇಲ್ಲಿ ನೆಲ್ಯಾಡಿಯ ಪರಿಸರದಲ್ಲಿ ಉದ್ಯಮಿ ಅಂತ ಹೆಸರು ಪಡಿಸಿಕೊಂಡವರು UP ವರ್ಗೀಸನವರು ಪ್ರಥಮವಾಗಿ ಉದ್ಯಮಿಯಾಗಿದ್ದರು. ಅದರೊಟ್ಟಿಗೆ ಇವತ್ತು ನಾವು UP ವರ್ಗೀಸನವರು ನಿಜವಾಗಿ ಆದರೆ ಅವರು ಇಷ್ಟು ಬೇಗ ಮರಣ ಹೊಂದಬಾರ್ದಿತ್ತು. ಯಾಕೆಂದರೆ ಅವರು ಇವತ್ತು ಆ ಮರಣ ಹೊಂದಿದ ದಿನ ಎಲ್ಲ ಜಾತಿ ಮತ್ತು ಧರ್ಮದವರ ಮನೆಯ ಒಬ್ಬ ಪ್ರತಿನಿಧಿ ತೀರಿ ಹೋಗಿದ್ದಾರೆ ಅಂತ ಭಾವಿಸಬೇಕಾಗ್ತದೆ. ಯಾಕೆಂದರೆ ಅವರು ಅಷ್ಟು ಆತ್ಮೀಯವಾಗಿ ಜನರೊಟ್ಟಿಗೆ ಬೆರೆದವರು. ಮತ್ತು ಎಲ್ಲರಿಗೂ ಹಿರಿಯರಿಗೂ ಮತ್ತು ಸಣ್ಣವರಿಗೂ ಕೂಡ ಮಾರ್ಗದರ್ಶನ ನೀಡಿದರು. ಅವರ ಮಾತನ್ನು ಯಾರು ಕೂಡ ಕೇಳ್ತಾಯಿದ್ರು. ನಾವು ಏನಾದರೂ UP ವರ್ಗೀಸನಲ್ಲಿ ಅಥವಾ ಯಾರಿಗಾದರೂ ಏನಾದರೂ ಬೇಕಾದರೆ UPS ಫೋನ್ ಮಾಡಿದರೆ ಸಾಕು, ನೋಡಿ ಸರ್ ಇವರಿಗೆ ಈಗ ಕಷ್ಟದಲ್ಲಿದೆ, ಅವರಿಗೆ ಏನಾದರೂ ಹೆಲ್ಪ್ ಮಾಡಬೇಕು ಕೂಡಲೇ ಕೇಳ್ತಿರ್ಲಿಲ್ಲ. ಫೋನ್ ಮಾಡಿದ ಕೂಡಲೇ ಅವರಿಗೆ ಹೆಲ್ಪ್ ಮಾಡ್ತಾಯಿದ್ದರು. ಇವತ್ತು ಅಗಲಿದ್ದಾರೆ. ನಾವು ಅವರ ಅಗಲಿಕೆಯನ್ನು ಅವರಿಗೆ ಶಾಂತಿ ಸಿಗಲಿ ಅಂತ ದೇವರಲ್ಲಿ ನಾನು ಪ್ರಾರ್ಥಿಸ್ತೇನೆ.
Salikulan rahme mahnuno mentoriona me Tesoro condiso hidroculo somrobo Topo dologo toyamino islobo l'espano Tutule don mestre de nase ശരീരങ്ങളുടെ നിർമ്മാതാവും നിർമ്മിക്കപ്പെട്ടവയുടെ ശരണവും സത്യങ്ങളുടെ പ്രത്യാശയും കവർണങ്ങിയവരുടെ ജീവനും ദുഃഖിതരുടെ ആശ്വാസവും വ്യസനിച്ചിരിക്കുന്നവരുടെ സന്തോഷവും പീഡിതരുടെ ധൈര്യവുമായിരിക്കുന്ന തനിക്ക് സ്വരി തന്റെ നാഥന്റെ സംസ്കാര ശുശ്രൂഷകൾ നിർവഹിക്കുന്ന ഈ സമയത്തും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. സത്യവും വളരെയുള്ളവനും സാധനാതേജസ്സും ജീവൻ മരണമില്ലായ്മയുടെ പ്രവണവുമായ ദൈവം തമ്പുരാനെ നീ സ്ഥലത്തിന്റെയും സൃഷ്ടാവും ലോകത്തെയും മുതലേ അവസ്ഥാന്തരങ്ങളെയും ക്രമീകരിക്കുന്നവനുമാകുന്നു. നീ അത്യുഗ്രനും ആധിപത്യത്തിൽ പ്രതാപശാലി അതേസമയം ദീർഘക്ഷമയുള്ളവനും കാരുണ്യവാനും അത്രേ. നിന്റെ ദിവ്യ സൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെല്ലാം അഗാധ ചിന്തകളും ഹൃദയാനിരൂപണങ്ങളും നിലമുമ്പാകെ രഹസ്യവും നഗ്നവും അത്രേ. നിന്റെ നിശ്ചയങ്ങളും മാർഗങ്ങൾ ഗൗരവങ്ങളുമാകുന്നു. മരണത്തെ മായിക്കുവാനും മനുഷ്യ സംഹാരകനായ മഹാസർപ്പത്തെ കൊല്ലുവാനുമായി നിന്റെ പുത്രനായ യേശുമിശിഹായ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് താല്പര്യമുള്ള എല്ലാവരോടും നീ ജീവൻ മരണമില്ലായ്മയും അറിയിച്ചു. നിന്റെ ആജ്ഞപ്രകാരം ക്ലേശപൂർണമായ ഈ ലോകത്തിൽ നിന്ന് ഉത്കൃഷ്ടവും മനുഷ്യരുമായ പരലോകത്തിലേക്ക് നയിക്കപ്പെടുന്നു. മനുഷ്യപ്രീതിയാൽ ഈ ദാസന്റെ പാപങ്ങൾ പരിഹാരം നൽകി പൂർണ്ണമായി നിക്ഷേപിക്കണമേ. ഈ ദാസന്റെ തെറ്റുകൾ നിന്റെ ദയയാൽ പൂർണ്ണമായി ക്ഷമിക്കുകയും ചെയ്യണമേ. ഈ ദാസന്റെ യാത്രയ്ക്ക് നിന്റെ സഹായം പരസ്യമായി അയച്ചു കൊടുക്കണമേ. കൃപാപൂർണമായ വലതുകൈ ഈ ദാസന് നീട്ടിക്കൊടുത്ത് രണ്ടാം മരണമാകുന്ന ചുഴിയിൽ നിന്ന് ഈ ദാസനെ ഉദ്ധരിച്ചുകൊള്ളണമേ. അദൃശ്യമായ നിന്റെ ശക്തിയാൽ ഈ ദാസനെ സഹായിക്കണമേ. പിശാചുക്കളുടെ ഭയങ്കരമായ ഒളിവിടങ്ങളിൽ നിന്ന് ഈ ദാസനെ രക്ഷിച്ചുകൊള്ളണമേ. ഈ ദാസന്റെ പ്രമാണ ലംഘനങ്ങൾ കിടക്കുന്നതുപോലെ ഈ ദാസനെ നീ വിധിക്കരുതേ. തിരുസന്നിധിയിൽ എല്ലാവരും കുറ്റക്കാരാകുന്നുവല്ലോ. കർത്താവേ, നിങ്ങളുടെ സ്വഭാവത്തിന്റെ ദൗർബല്യം നീ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ മേൽ ഉച്ചരിക്കപ്പെട്ട നിന്റെ വിശുദ്ധനാമവും നിന്റെ മഹാകരുണയും ഞങ്ങളിലും ഈ ദാസനിലും നോക്കണമേ. ഞങ്ങളുടെ വർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുണ്ടായ നിന്റെ ഗൗതമന്റെ കഷ്ടാനുഭവങ്ങൾ നിന്നോട് അപേക്ഷിക്കുമാറാകണമേ. നിന്റെ കൃപയും കരുണയും ദാസന്റെ മേൽ ഒതുങ്ങിക്കണമേ. ഈ ദാസൻ വിശ്വസിച്ചിട്ടുള്ള ഈ ദാസനെ പരിശുദ്ധന്മാർ സമൂഹത്തിൽ വസിക്കുന്ന പ്രകാശസ്തംഭമാക്കി തീർക്കണമേ. നിർമ്മലവും സന്തോഷപ്രദവും പാപരഹിതവുമായ ജീവിതം നയിച്ച് അന്ധകാരങ്ങൾക്ക് വിജയമാകാത്തവണ്ണം സമാധാനപരമായ കല്യാണം പ്രാപിക്കുവാൻ ആരാധനായ ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കണമേ. കരുണാപൂർവ്വം ഞങ്ങളുടെ കടാക്ഷിച്ച് വിലപിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ദുഃഖിതർക്ക് മനോധൈര്യം കൊടുക്കുകയും ചെയ്യണമേ. എന്നാൽ നിന്നെ സ്തുതിക്കുന്ന ഏവർക്കും ഏത് സ്ഥാനത്തോ അവന്റെ ആവശ്യം നീ ശരണം പ്രത്യാശയുമാകുന്നുവല്ലോ. ദൈവം തമ്പുരാനേ, നിന്റെ അഭിഷേകത്തിലുള്ള പ്രത്യാശങ്ങൾ മുമ്പായി നിന്റെ അടുക്കലേക്ക് യാത്ര പോയവരും ശ്രേഷ്ഠവും ഹരിയുമായ പ്രത്യക്ഷതയെ പ്രതീക്ഷിക്കുന്നവരുമായ ഞങ്ങളുടെ എല്ലാ മാതാപിതാക്കന്മാർക്കും സഹോദരങ്ങൾക്കും ഗുരുക്കന്മാർക്കും വിശുദ്ധരോടുകൂടിയുള്ള ആശ്വാസം നൽകണമേ. കർത്താവേ, മുൻപോട്ട് പ്രാപിച്ചവരും
ഇവിടെ അവശേഷിക്കുന്നവരുമായ ഞങ്ങളെയും ആദ്യമില്ലാത്ത രാജ്യത്തിൽ നിന്നെയും നിന്റെ ഗജാതനെയും പരിശുദ്രോഹായും സ്തുതിച്ച് പുകഴ്ത്തുമാറാകണമേ. പശോ വധുവലസ്താമീൻ ബാറക്കുമോ കാരുണ്യവാനായ ദൈവനബ്രാനെ, നിന്നിൽ ഞങ്ങൾ ശരണം പ്രാപിച്ചുകൊണ്ടായി സ്വന്തധൂപം നിനക്ക് സമർപ്പിക്കുന്നു. നിന്റെ കൽപ്പന പ്രകാരം നികലോകവാസം വെടിഞ്ഞ ഈ ആത്മാവിനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ ദാസൻ പിശാചുകളുടെ ബലമേറിയ പിടിയിൽ നിന്നും അദൃശ്യരുമായുള്ള വാസികളുമായ വഞ്ചകരുടെ കൂട്ടത്തിൽ നിന്നും രക്ഷിക്കപ്പെടുമാറാകണമേ. എന്നേക്കും ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, ഞങ്ങളോട് അതിന്റെ ബഹുലമായ കരുണയായ ആത്മാവ് നിന്റെ വിശുദ്ധരുടെ നിവാസ സ്ഥലങ്ങളിലും ജീവനുള്ളവരുടെ പട്ടണങ്ങളിലും വന്നു ചേരുമാറാകണമേ. മാറുന്നു അറിവേ
മനുഷ്യവർഗനെയാണോ ഏൽപ്പിക്കപ്പെടുക എന്നതും ശരീരത്തോടുകൂടിയായിരിക്കും അവർ പ്രത്യക്ഷപ്പെടുക. വിദ്യയായ മനുഷ്യ നശിക്കുന്നില്ലെങ്കിൽ അത് ജീവിക്കില്ല. ഉണ്ടാകുവാനിരിക്കുന്ന പദാർത്ഥമല്ല നിവദിക്കുന്നത് ഗോതമ്പിന്റെയോ മറ്റു വല്ല ധാന്യത്തിന്റെയോ ഗോതമ്പി മാത്രം. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ഓരോരുത്തരും അതിൻ്റെതായ ശരീരം നൽകുന്നു. എല്ലാ ശരീരവും അതുപോലെയല്ല. മനുഷ്യരുടേതെന്ന് മനുഷ്യരുടേതും വേറൊന്ന്, മനുഷ്യരുടേത് മറ്റൊന്ന്, മനുഷ്യരുടേത് വേറൊന്ന്. സ്വർഗീയ ശരീരങ്ങളുണ്ട്, ഭൗമിക ശരീരങ്ങളുമുണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ്സൊന്ന്, ഭൗമിക ശരീരങ്ങളുടെ തേജസ് മറ്റൊന്ന്. സൂര്യന്റെ തേജസ്സൊന്ന്, ചന്ദ്രന്റേത് മറ്റൊന്ന്. നക്ഷത്രങ്ങളുടേത് വേറൊന്ന്. നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിന് വ്യത്യാസമുണ്ട്. ഇപ്രകാരം തന്നെയാണ് മനുഷ്യരുടെ വ്യവഹാരം. നശ്വരതയിൽ വിധിക്കപ്പെടുന്നു, നശ്വരതയിൽ ഏൽപ്പിക്കപ്പെടുന്നു. അപമാനത്തിൽ വിധിക്കപ്പെടുന്നു, മഹിമയിൽ ഏൽപ്പിക്കപ്പെടുന്നു. ബലഹീനതയിൽ വിധിക്കപ്പെടുന്നു, ശക്തിയിൽ ഏൽപ്പിക്കപ്പെടുന്നു. വിധിക്കപ്പെടുന്നത് ഭൗതിക ശരീരം, ജീവിക്കുന്നത് ആത്മീയ ശരീരം. ഭൗമിക ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരവുമുണ്ട്. ആദ്യ മനുഷ്യനായ ജീവനുള്ളവരായി തീർന്നുവെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അവസാനത്തിനാലും ജീവദാതാവായ ആത്മാവായി തീർന്നു. എന്നാൽ ആദ്യമുള്ളത് ആത്മീയനല്ല ഭൗതികനാണ്. പിന്നീട് ആത്മീയൻ. ആദ്യ മനുഷ്യൻ ഭൂമിയിൽ നിന്നുള്ള ഭൗതികനാണ്. രണ്ടാമത്തെ മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. ഭൂമിയിൽ നിന്നുള്ളവൻ എങ്ങനെയോ അങ്ങനെ തന്നെ ഭൂമികരും, സ്വർഗത്തിൽ നിന്നുള്ളവൻ എങ്ങനെയോ അങ്ങനെ തന്നെ സ്വർഗീയരും. നമ്മൾ ഭൂമികന്റെ സാദൃശ്യം പോലെ സ്വർഗീയന്റെ സാദൃശ്യവും ധരിക്കും. സഹോദരരെ, ശരീരത്തിനോ രക്തത്തിനോ അശ്വരമായത് അശ്വരമായി അവകാശപ്പെടുകയില്ലെന്നും ഞാൻ പറയുന്നു. ഇതാ ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയുന്നു. നാം എല്ലാവരും എതിർപ്രാപിക്കുകയില്ല. അവസാന കാലം മുഴങ്ങുമ്പോൾ വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാലം മുടങ്ങി പരിശുദ്ധരായി ലഭിക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും. നശ്വരമായത് അനശ്വരവും മർത്യമായത് മർത്യമാകേണ്ടിയിരിക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കണം. ശ്ലോമോ അങ്ങയുടെ ആശ്രയം ശ്രമിക്കുന്നവർ ജീവിക്കും. എന്തെന്നാൽ പിതാവിന്റെ തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രങ്ങൾ തന്നിൽ തന്നെ ജീവനുണ്ടാകുവാൻ അവൻ നൽകിയിരിക്കുന്നു. മനുഷ്യപുത്രനായിക്കൊണ്ട് വിധിക്കാനുള്ള അധികാരം അവന് നൽകിയിരിക്കുന്നു. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട. എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവിടുത്തെ സ്വരം ശ്രമിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ
ചെയ്തവൻ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായി പുറത്തു വരും എന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്തു. ഉശൈലോ നമ്മോട് സന്ദേശം സഭയുടെ അതിരായ പിതാക്കന്മാരെല്ലാം ചേർന്ന് സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി കഠിനാധ്വാനം ചെയ്ത അവിടുത്തെ പ്രിയ മകന്റെ ജീവിതത്തിലുള്ള വിശ്വാസം സൗകര്യമായ ഇപ്പോൾ ദൈവത്തിന് വേണ്ടി ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്നേഹം നിറഞ്ഞ നമ്മുടെ ഭദ്രാസനത്തിന്റെ വികാരിജന്മാർ, ബഹുമാന്യനായ പുത്തങ്കണ്ടത്തിൽ അച്ഛൻ, സ്നേഹമുള്ള ഓർപ്പിസ്കോപ്പാച്ചന്മാരെ, വാത്സല്യമുള്ള വൈദിക സഹോദരങ്ങള്, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുടുംബാംഗങ്ങളെ, അനുഗ്രഹീതമായ ഒരു ജീവിതത്തിന്റെ മുമ്പിൽ കൂപ്പുകൈകളുമായി നമ്മൾ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട ഈ വത്സരപിതാവിനെ ഓർക്കുമ്പോൾ ഒരുപാട് വികാര വിചാരങ്ങൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. ഒരു സാധാരണക്കാരനായി തന്റെ ജീവിതം സമാരംഭിച്ച് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്ന ഈ വേളയിൽ എല്ലാവരും എല്ലാമായി നമ്മുടെ സഭയെ സംബന്ധിച്ചും സമൂഹത്തെ സംബന്ധിച്ചും ഒരിക്കലും മറക്കാൻ പറ്റാത്ത തലത്തിലുള്ള ഒരു ജീവിതത്തിന്റെ ഉടമയായി ദൈവം അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഈ കാലഘട്ടങ്ങളിലെ അദ്ദേഹത്തിന്റെ ജീവിതം തീർച്ചയായിട്ടും നമ്മെ എല്ലാവരെയും സംബന്ധിച്ചും വളരെയേറെ പ്രോത്സാഹനജനകമായ ഒന്നായിരുന്നു. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും അദ്ദേഹത്തിന്റെ ദൈവവിശ്വാസവും അദ്ദേഹത്തിന്റെ കുടുംബജീവിതവും അദ്ദേഹത്തിന്റെ സഭയോടുള്ള സ്നേഹവും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും നമ്മളെ എല്ലാവരെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഒരുവനാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ യാത്ര നമ്മളെല്ലാവരെയും ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ ഭാരത്തിലും വേദനയിലും ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ ലോകത്തിൽ നിന്ന് നമ്മളെല്ലാവരും കടന്നു പോകേണ്ടതാണ്. കടന്നു പോകുമ്പോൾ നാം എന്താണ് ഇവിടെ അവശേഷിപ്പിക്കുന്നത് എന്ന് അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ നമ്മുടെ മരണത്തോടുകൂടി നമ്മളെല്ലാവരും ഒരു നിഴൽ അവശേഷിപ്പിച്ചിട്ടാണ് പോകുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ നിഴല് ഭയപ്പെടുത്തുന്നതാണ്, വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് ആശ്വാസത്തിൻ്റെതാണ്. സ്നേഹിതരുടെ ഈ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ മുന്നിൽ അവശേഷിപ്പിക്കുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാനും അതുപോലെ തന്നെ വളരെയധികം സന്തോഷത്തോടുകൂടി കൃതജ്ഞതയോടുകൂടി നമുക്ക് കരങ്ങൾ കൂട്ടുവാൻ സാധിക്കുന്നതായ ഒരനുഭവത്തിലാണ് ഈ പ്രിയപ്പെട്ട പിതാവ് നമ്മെ വേർപിരിയുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹീതമായ കുടുംബം നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ പ്രിയദാസിയും കുഞ്ഞുങ്ങളും അത് നമ്മുടെ കൂട്ടായ്മയോടും അവരെവിടെയൊക്കെ ആയിരിക്കുന്നു അവിടെയെല്ലാം ഈ പ്രിയപ്പെട്ട മക്കള് നടത്തുന്ന സേവനങ്ങളും ശുശ്രൂഷകളും അതുപോലെ തന്നെ അനേകർക്ക് ഉപാധിയായി ജീവനോപാധിയായി അവരും അവരുടെ സംരംഭങ്ങളും തീർന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ നമ്മളെ ആനന്ദിപ്പിക്കുന്നതാണ്. ഈ വേർപാട് സത്യത്തിൽ ഭാരമുള്ളതാണെങ്കിലും നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കർത്താവായ യേശു സൃഷ്ടി പ്രപഞ്ചം മുഴുവൻ അത് അവിടുന്ന് ക്രമീകരിച്ചതിന് ശേഷം ഓരോ ദിവസവും പറയുന്നു നല്ലതായിരുന്നു നല്ലതായിരുന്നു. ഈ പ്രിയപ്പെട്ട പിതാവ് നമ്മളിൽ നിന്ന് വാങ്ങിപ്പോകുമ്പോൾ സത്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് അദ്ദേഹം ചെയ്തിട്ടുള്ളതെല്ലാം നല്ലതായിരുന്നു. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ യാത്രയിലും ദൈവം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട് എന്ന് നമുക്ക്
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു, ദൈവമേ ഞങ്ങളുടെ പ്രിയപ്പെട്ട മറീസിയസിന് അനുഗ്രഹീതമായ ഒരു യാത്രയെ പോയി. അപ്പോൾ അതുകൊണ്ട് നീ പ്രപഞ്ചത്തെ ശാസിക്കണം. നമുക്കറിയാം വളരെ ദുർബലമായ ഒരു കാലാവസ്ഥയാണ്. പക്ഷേ നമ്മുടെ ഭവനത്തിൽ നിന്ന് പ്രിയപ്പെട്ട ആ ദാസനെ എടുത്ത് ഇതുവരെയായി നമുക്കറിയാം ദൈവം ഈ പ്രിയപ്പെട്ട മകനോട് കാണിക്കുന്ന വലിയൊരു വാത്സല്യമുണ്ട്. നമ്മുടെ 13 നോമ്പിലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, നല്ലവനായ ദൈവമേ നീ ഞങ്ങളോട് കാണിക്കുന്ന കാരുണ്യം കണ്ടുകൊണ്ട് മറ്റുള്ളവർ നിന്നിലേക്ക് കടന്നു വരുവാൻ നീ അനുഗ്രഹിക്കണമേ. നീ ഞങ്ങളോട് കാണിക്കുന്ന കാരുണ്യം കണ്ടുകൊണ്ട് മറ്റുള്ളവർ നിന്നെ അറിയുവാൻ, നിന്നിലേക്ക് കടന്നു വരുവാൻ നീ ഭാഗ്യം കൊടുക്കണമേ എന്ന് നമ്മൾ 13 നോമ്പിൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്. വീണ്ടും ഞാൻ ഇതിലേക്ക് വരുമ്പോൾ ഞാൻ ഈ ഭവനവുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിൽ കഴിയുന്ന ഒരാളാണ്. ഞാൻ തിരുവല്ലയിലാണ് എങ്കിൽ പോലും ഇത്രയും ദൂരം യാത്ര ചെയ്യുക ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഇന്നിവിടെ വരേണ്ടതായ ഒരു പ്രത്യേക സാഹചര്യം ദൈവം തന്നെ ക്രമീകരിച്ചു. ഞാൻ വൈകുന്നേരം ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് പ്രിയപ്പെട്ട നമ്മുടെ ഈ പിതാവ് ദൈവസന്നിധിയിലേക്ക് യാത്രയായത്. ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഈ പ്രിയപ്പെട്ട ഭവനം എൻ്റെ ഒരു ഭവനമാണ്. ഞങ്ങൾ പിതാക്കന്മാർ, ബാബാതിരുമേനി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട പിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രിയപ്പെട്ട പിതാവിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ പിതാവിനെ യാത്ര അയക്കേണ്ടത് ഇത് മലങ്കര സഭയിലെ ഒരു മെത്രാപ്പൊലീത്ത തന്നെ ആയിരിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ നിശ്ചയം. അപ്പം അത് അദ്ദേഹത്തിന് വേണ്ടി ദൈവം കരുതിയ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. ഞാൻ ഇവിടേക്ക് വരേണ്ട ഒരു കാര്യവുമില്ല, പക്ഷെ ദൈവം അത് ക്രമീകരിച്ചു എന്നുള്ളതാണ്. ഇന്നലെ ഞാൻ ബത്തേരിയിൽ നിന്ന് നേരിട്ട് ബാംഗ്ലൂരിൽ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം അതുപോലെ മഴയുടെ ശല്യം അല്ലെങ്കിൽ ഒരവസ്ഥ സാധിക്കും. പക്ഷേ എങ്കിലും ഞാൻ ഇതിന് വന്നു. ഇന്ന് ഈ സംസ്കാരത്തിൽ സംബന്ധിച്ചതിന് ശേഷമാണ് ഞാൻ പോകുന്നത്. പ്രിയപ്പെട്ട റീസിയേഴ്സിൻ്റെ വീട്ടിലാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യം താമസിച്ചത്. അപ്പോൾ അത് ഞങ്ങൾക്ക് പിതാക്കന്മാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുക്കിയ ഒരു ഭവനമാണ്. അതുമുതൽ തുടങ്ങിയ ഒരു സ്നേഹമുണ്ട്, അത് എന്നും നിലനിൽക്കുന്നു. ആ വീട്ടിലെ സന്തോഷത്തിലും ആ വീട്ടിലെ ഭാരത്തിലും സങ്കടത്തിലും ഒക്കെ പങ്കുചേർന്നുകൊണ്ട് ഞങ്ങൾ വൈദികരും സന്യസ്തരും പിതാക്കന്മാരും ദൈവജനവും ഒരുപോലെ ഈ ഭവനത്തോടെ ബന്ധപ്പെട്ടിരിക്കുന്നു. സ്നേഹമുള്ളവരെ, പ്രിയപ്പെട്ട പിതാവിനെ കുറിച്ച് വീണ്ടും പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഔദാര്യത്തിൽ എത്ര മനുഷ്യരെയാണ് അദ്ദേഹം സഹായിച്ചത്. നമ്മൾ അറിയുന്നത് വളരെ കുറച്ച്, അറിയാത്ത എത്രയോ മനുഷ്യർ. ദൈവം നിനക്ക് നൽകിയത് നീ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക എന്നുള്ള ആ ഒരു വലിയ പാഠം എൻ്റെ ജീവിതത്തിൽ അദ്ദേഹം സംശീകരിച്ചു. ഈ ലോകത്തിൽ നിന്ന് നമ്മൾ ആരും കൊണ്ടുപോവുകയില്ല. നമുക്കറിയാം അലക്സാണ്ടർ ചക്രവർത്തി, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി മാസിഡോണിയയിൽ നിന്ന് ഭാരതത്തിൻ്റെ ഏതാണ്ട് ഒരു അറ്റം വരെ കടന്നു വന്നതാണ്. എന്നാൽ അദ്ദേഹം തൻ്റെ പടയാളികളോട് പറഞ്ഞിരുന്നു, ഞാൻ മരിക്കുമ്പോൾ, അദ്ദേഹം പനി ജ്വരം ബാധിച്ച് അദ്ദേഹം മരണക്കിടക്കയിലാകുമ്പോൾ പറയുകയാണ്, നിങ്ങൾ എന്നെ കബറിലേക്ക് വഹിക്കുമ്പോൾ എൻ്റെ കരങ്ങൾ രണ്ടും നിങ്ങൾ ഈ ശവമഞ്ചത്തിൻ്റെ പുറത്തേക്കിടണം. അതിൻ്റെ കാരണം കൂടി അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒന്നുമില്ലാതെ വന്നു, ഒന്നുമില്ലാതെ തിരികെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട റീസേഴ്സ് ഒന്നുമില്ലാതാണ് വന്നത്. പക്ഷേ ഒരുപാട് കാര്യങ്ങളുമായിട്ടാണ് ഞാൻ തിരികെ പോകുന്നത്. ഭൗതികമായിട്ടുള്ളത്, ആത്മീയമായിട്ടുള്ളത്. അനേകം മക്കളെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും കരുതലിലേക്കും ഒക്കെ കൂട്ടിക്കൊണ്ട് വരുവാനായിട്ട് സാധിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട റീസേഴ്സ്, നമ്മുടെ മലങ്കര സഭയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇവിടെ യാക്കോബായ സഭയിൽ നിന്ന് പ്രിയപ്പെട്ട പിതാക്കന്മാരിവിടെ വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ എപ്പിസ്കോപ്പാച്ചന്മാരും വൈദിക സഹോദരങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അവരുടെ എല്ലാവരുടെയും സ്നേഹനിധിയും കൂടിയായ പ്രിയപ്പെട്ടവരെ, അപ്പോൾ അങ്ങനെ മലങ്കര സഭയുടെ ഈ വലിയ അനുശേഷ്യനായ ഈ നാട്ടിലെ ഈ മകൻ അദ്ദേഹത്തിൻ്റെ ഈ യാത്രയിൽ നമ്മളെ ദൈവത്തോട് ചേർന്ന് അനുഗ്രഹകരമാക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട റീസിയേഴ്സ് നിങ്ങൾക്കായി നൽകിയിരിക്കുന്നത്
ഒരു വലിയ പാരമ്പര്യമാണ്, വലിയൊരു പാരമ്പര്യമാണ്. സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചൊക്കെ അഭിമാനത്തോടു കൂടി പറയേണ്ടതാണ്. എത്തി ഭാഷയിൽ ദേ മോർത്തുയി നെൽ നെയ്സി ബോർഡും എന്നൊരു കഴഞ്ചലുണ്ട്. ദേ മോർത്തുയി നെൽ നെയ്സി ബോർഡും, മനുഷ്യരെ കുറിച്ച് നല്ലത് മാത്രമേ പറയാവൂ എന്നുള്ളത്. പക്ഷെ ആ നിർബന്ധത്തിൻ്റെ പേരിലല്ല, അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് നന്മ ചെയ്ത് നമ്മുടെ മുമ്പിൽ ഒരു വലിയ പൈതൃകം കാട്ടി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അഭിമാനപരമായിരിക്കും ഈ നാട്ടിലുള്ള അനേകം മക്കൾക്ക് അത്താണിയാകുവാനായിട്ട് കഴിഞ്ഞു. അത് നിങ്ങളെ ഓരോരുത്തരെയും ഫലമേൽപ്പിച്ചിട്ട് പ്രിയപ്പെട്ട ദാസം കടന്നു പോകുമ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങൾ മുഖാന്തരമായിട്ട് ഈ പൈതൃകം അനശ്വരമായിട്ട് നിലനിൽക്കും എന്നത്. നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ വേദനയുടെ സന്ദർഭത്തിൽ ഞാൻ പങ്കുചേരുന്നു. നമ്മുടെ ഇടവകയെ ഒത്തിരിയേറെ സ്നേഹിച്ച പ്രിയപ്പെട്ട ഈ വത്സലപിതാവ്, നമ്മുടെ പ്രിയപ്പെട്ട സിറിൽ ബസേലിയസ് ബാവാതിരുമേനിസ് വർഗീസിയുടെ ഒരു വലിയ സുഹൃത്തെന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ അതങ്ങനെ തന്നെ, അല്ലെങ്കിൽ ആത്മീയ മകനെന്നുള്ള തലത്തിൽ അദ്ദേഹം എന്നും ചേർന്ന് നിന്നുള്ളത് ഞാൻ ഓർക്കും. അതിനുശേഷം നമ്മുടെ ഭദ്രാസനത്തിൻ്റെ പ്രഥമ പുത്രാപ്രവിദ്യയായിരുന്ന നമ്മുടെ ദിവന്നാശ്വസ്ലാവിൻ്റെ ഇടങ്കയും വലങ്കയുമായി പ്രിയപ്പെട്ട വർഗീസാറ് പ്രവർത്തിച്ചു. ഇപ്പോൾ നമ്മുടെ അഭിനന്ദനായ മക്കാരിയോസ്വേനിയുടെ ആ സ്നേഹത്തിലും അതുപോലെ തന്നെ വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ കൂടെ നിന്ന് ഈ വത്സലപിതാവ് സഹായിക്കും. തൻ്റെ ജീവിതത്തിൻ്റെ ഈ അവസാന സമയമായപ്പോൾ ശാരീരികമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടായി എന്നറിയാം. അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിട്ട് ഞാൻ അതിനെ കാണുന്നു. നമ്മുടെ വിശുദ്ധ പൗലോസ്ലീഹായുടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. വിശുദ്ധ പൗലോസ്ലീഹായുടെ ലേഖനം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 29-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവന് വേണ്ടി കഷ്ടത സഹിക്കാനും കൂടി നീ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നത്. പ്രിയപ്പെട്ടവരെ, വേദനയുടെയും അത്ഭുത ഭാരത്തിൻ്റെയും നടുവിലും കർത്താവിൻ്റെ പൊന്മുഖം കണ്ട് സന്തോഷിക്കുന്ന ഈ പ്രിയപ്പെട്ട പിതാവ് ഭാഗ്യവാനാണ്. നമുക്ക് അഭിമാനത്തോടുകൂടിയാണ് നമ്മൾ ഈ പിതാവിൻ്റെ മുൻപിലോ പുറകിലോ നടന്ന് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ ഈ സെമിത്തേരിയിലേക്ക് സംസ്കരിക്കുന്നത്. നമുക്കത് അഭിമാനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവാനുള്ള ഏറ്റവും വലിയ അവസരമാണ്. നമുക്കിങ്ങനെ ഒരു അനുഗ്രഹീതനായ പിതാവ്, ഒരു നല്ല നേതാവിനെ, ഒരു നല്ല ഇടവക മകനെ, ഒരു മലങ്കര കത്തോലിക്ക മകനെ നമുക്ക് ലഭിച്ചതിനുള്ള നന്ദിയും സന്തോഷവും ദൈവത്തിൻ്റെ തിരുമുമ്പിൽ വളരെ വിനീതനായി ഞാൻ സമർപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. പിതാവിനോടുള്ള സ്നേഹവും നന്ദിയും ഇടവകയുടെയും രൂപതയുടെയും കുന്നുകല്ലുകൾ കുടുംബത്തിൻ്റെയും കുടുംബത്തിൻ്റെ എല്ലാവരുടെയും ഇപ്പോൾ പുത്തൂർ രൂപതയുടെ പ്രത്യേകമായ അനുശോചനം ഡോക്ടർ ഗീവർഗീസ് തിരുമനസിൻ്റെ അഭാവത്തിൽ വന്യനായ വികാചൻ ഡോക്ടർ നമ്മോട് അറിയിക്കുന്നതാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഏറ്റവും പ്രിയങ്കരനും ഏറ്റവും ആദരണീയനുമായ നമ്മുടെ സഭയുടെ ഭദ്രാസനത്തിൻ്റെ ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത, ഏറ്റവും ബഹുമാനരായ കോർബിസ്കോപ്പമാരെ, വൈദിക സഹോദരരെ, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള എൻ്റെ മിത്രാദികളെ, അഭിനന്ദ പിതാവിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണ് വർഗീസിയുടെ ഈ നിര്യാണം. ദൈവം നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ചത് ഈ ലോകത്തിലെ ഹ്രസ്വമായ ജീവിതത്തിന് ശേഷം നിത്യമായ ദൈവിക അർത്ഥത്തിലേക്ക് അവിടത്തോടുകൂടി ചേർക്കപ്പെടുവാണ്. അതിൻ്റെ സമയം ദൈവത്തിന് മാത്രം അറിവുള്ളതാണ്. ദൈവസന്നിധിയിലേക്ക് യാത്രയായിരിക്കും ഞങ്ങളെ ദൈവത്തോടൊപ്പം നിത്യമായി വസിക്കട്ടെ എന്ന് ഹൃദയമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാര്യസ്ഥിരമേനി തീർച്ചയായും എന്ന ഈ പ്രകടന ശുശ്രൂഷയിൽ പങ്കുചേരേണ്ട വ്യക്തിയായി
അതേസമയം കർണാടക ബിഷപ്സ് കോൺഫറൻസിൻ്റെ മലഗ്രസഭയെ പ്രദാനം ചെയ്യുവാനുള്ള ബിഷപ്പ് എന്ന നിലയിൽ മക്കളെ സിനിമേരി 2-3 ദിവസമായിട്ട് ബാംഗ്ലൂരാണ്. അതിൽ നിന്ന് ഒഴിവായി പോരുവാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നേരത്തെ കുർലോസ് തിരുമേനി ഇവിടെ പറഞ്ഞതുപോലെ ദൈവമൊരുക്കി ഒരു മെത്രാപ്പൊലീത്തായുടെ സാന്നിധ്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കബറടക്കം ആ ഒരു പശ്ചാത്തലത്തിൽ പിതാവ് ബാംഗ്ലൂരിൽ തന്നെ നിൽക്കേണ്ടതായിട്ട് വന്നു. പിതാവിൻ്റെ പ്രത്യേകമായ പേരിലുള്ള എല്ലാവിധമായ പ്രാർത്ഥനകളും അനുശോചനവും പുത്രഭദ്രാസനത്തിൻ്റെ പേരിൽ എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും വിശ്വാസികളുടെയും പേരിൽ ക്രമീകരിച്ച് കാണുന്നതിനുള്ള അതീവ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ദേവാലയത്തിന് പണിയുടെ ആരംഭത്തിൽ ആദ്യമായി പണം എടുത്തു കൊടുത്ത് അതിന് സമാരംഭം കുറിച്ചത് അദ്ദേഹമാണ്. അത് പൂർത്തിയായ കാരണമാണ് അദ്ദേഹത്തിന് സാധിച്ചില്ല എങ്കിലും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇതിനോട് ചേർന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിലൂടെ അത് സാധ്യതമാകുന്നു. അദ്ദേഹത്തെ പ്രത്യേകമായി സ്മരിക്കുന്നു. വലിയ കുർലോസ് തിരുമേനിക്ക് ഭദ്രാസനത്തിന് പേരിലുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. ദൈവഹിതമായി അദ്ദേഹത്തെ യാത്ര അയക്കുന്നതിനും പിതാവ് കാണിച്ച ഔദാര്യത്തിനും സ്നേഹത്തിനും ഭദ്രാസനത്തിന് പേരിലുള്ള നന്ദി സ്നേഹത്തോടും അറിയിക്കുന്നു. അതുപോലെ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും ദൈവം സ്മരിക്കുന്നു. അമ്മച്ചിയെ ദൈവം ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെയും കൊച്ചുമക്കളെയും എല്ലാം ബലപ്പെടുത്തി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ യാക്കോബായ ഭദ്രാസനത്തെ പ്രതികരിച്ചുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ വിശ്വാസം അറിയിക്കുന്നു. അഭിവന്യ തിരുമേനി, ബഹുമാന്യരായ സഹോദരങ്ങളെ, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ ശാചന്, അതായത് അച്ഛമ്മയുടെ അമ്മാച്ചനാണ്, എൻ്റെ അമ്മാച്ചനാണ്. ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോകുന്ന പോയ പിതാവിൻ്റെ ആത്മാവിന് ശാന്തിക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ ആത്മാവ് എവിടെ എന്ന ചോദ്യം ഇന്ന് പലരുടെയും മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ കർത്താവ് കാൽവറിയുടെ ഉന്നതത്തിൽ ആ കുരിശിൽ കിടക്കുമ്പോൾ തന്റെ വലത്ത് ഭാഗത്തെ കള്ളൻ ഇങ്ങനെ പറഞ്ഞു, കർത്താവെ നീ രാജ്യത്ത് പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണം. യേശുദാൻ പറഞ്ഞു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. ആ പറുദീസയുടെ ഒരു അനുഭവത്തിലേക്ക് കടന്നുപോയ ദാസൻ ദൈവസന്നിധിയിൽ എന്ന് വിളങ്ങുന്ന വെളിച്ചമായി പരിശുദ്ധനായ പൗലോസ് തെസ്സലോനിക്ക ലേഖനത്തിൽ 1-ാം അധ്യായം 4:16 പറയുന്നത് പോലെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും അവൻ മധ്യാകാശം വെളിപ്പെടുത്തി. ആ വെളിപ്പെടുന്ന സമയത്ത് കർത്താവിന്റെ വലത്ത് ഭാഗത്ത് കാണപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കും. പ്രിയമുള്ളവരെ, പരിശുദ്ധ യാക്കോബ സഭയിലെ സുവിശേഷ സംഘടനയാകുന്ന ഒരു സുവിശേഷ സമാജ ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്ത ഇന്നലെ ക്രിസോസ്റ്റോമോസ് തിരുമേനി എന്നെ വിളിച്ചിരുന്നു. പല പ്രാവശ്യം ക്രിസ്താവിന്റെ ഭവനത്തിലേക്ക് തിരുമേനിയെ ക്ഷണിക്കുകയും തിരുമേനിയോട് ദേവാലയങ്ങളുടെ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുകയും ഇവിടെ നടക്കുന്ന ആത്മീയമായ ഓരോ പ്രവർത്തനങ്ങൾക്കും മുമ്പിൽ വന്ന് കൈത്താങ്കൾ നൽകി പ്രോത്സാഹിപ്പിച്ച നന്ദിയോടെ ഓർക്കും. ഒരു കൺവെൻഷൻ നെല്ലിയാടി എല്ലാ വർഷവും നടത്തുമ്പോൾ മറീസ്യാദിന്റെ ഒരു സംഭാവന അതിനുവേണ്ടി ഉണ്ടായിരുന്നു. ജാതിമത ഭേദമന്യേ സഭാ വ്യത്യാസമന്യേ കടന്നു വരുന്ന എല്ലാ മക്കളുടെയും മുമ്പിൽ അവർക്ക് വേണ്ടി കരുണയുടെ കരം നീട്ടുന്ന ഈ മഹവ്യക്തിയുടെ ആത്മാവിന് ദൈവം തമ്പുരാൻ നിത്യമായ ശാന്തി സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു സുവിശേഷമായതിലെ എല്ലാ വൈദികരുടെയും എല്ലാ ദേവാലയത്തിലെ ദൈവമക്കളുടെയും പേരിലുള്ളതായ അനുശോചനമായ കുടുംബത്തോട് ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ സമ്മതിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടണം.
ഓർത്തഡോക്സ് സഭയുടെ അംഗമല്ലാത്ത ഒരു അംഗമായിരുന്നു എന്ന് വർഗീസ് പകരക്കാരനായിരിക്കുവാൻ ഈ പ്രദേശത്ത് മറ്റൊരു വ്യക്തിയെ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനായിട്ടില്ല എന്നുള്ളതാണ് ആ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകമായിരിക്കുന്ന അനുഭവം. അഭിമന്യ പിതാവ് ഓർപ്പിച്ച പോലെ വെറും സാധാരണക്കാരനായി ഈ നാട്ടിൽ വന്ന് വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപനായി അനേകരുടെ നമ്മുടെ എല്ലാവരുടെയും ബഹുമാനവും ആരാധനാമൂർത്തിയുമായി വളർന്ന ശ്രേഷ്ഠ വ്യക്തിത്വമാണ് പ്രവേശിക്കുന്നത്. വന്ന വഴി തന്നെ മനസ്സിലേക്ക് വന്ന ഒരു വാക്യം ഇതാണ്. നെഹമ്യാവിന്റെ പുസ്തകത്തിൽ നിന്നാണ് ആ വാക്യം. വെന്ത് കിടക്കുന്ന ചന്ദ്രഗോപാലങ്ങളിൽ നിന്ന് കല്ല് ജീവിപ്പിക്കുമോ എന്ന് നെഹമ്യാവിന്റെ ശത്രുക്കൾ യെരൂശലേം ദേവാലയത്തിന്റെ റിനോവേഷൻ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ അഭിപ്രായപ്പെട്ടു. വെന്ത് കിടക്കുന്ന ചന്ദ്രഗോപാലങ്ങളിൽ നിന്ന് കല്ല് ജീവിപ്പിക്കുമോ? സാധാരണമായിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് അസാധാരണമായിരിക്കുന്നതായ അനുഭവമാകുന്ന ആ വലിയ കല്ല്, വലിയ പ്രസ്ഥാനം, വലിയ സാമ്രാജ്യം റബ്ബർ വർഗീസ് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലോ വിദേശങ്ങളിലുള്ള ഒരു വ്യക്തിയെ മാറി അത്രമാത്രം പ്രാബല്യത്തിലേക്കും ഉന്നതത്തിലേക്കും വളർന്നതായിരിക്കുന്ന ആ വ്യക്തിത്വം. ഇച്ചമ്പാടി പള്ളിയിൽ ഞാൻ വികാരിയായിരിക്കുമ്പോൾ എപ്പോഴും അവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, മധ്യസ്ഥയ്ക്ക് വേണ്ടി ഓടിയെത്തിയുമായിരുന്നു. ഒരു പ്രാവശ്യം കൺവെൻഷൻ നടക്കുമ്പോൾ ആ പ്രസംഗം വളരെയേറെ ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം അടുക്കൽ വന്നുകൊണ്ട് ഈ അച്ഛന് ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തോട്ടെ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കൈ അയച്ച് വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ സഹായിക്കുവാനും ഗിഫ്റ്റ് കൊടുക്കുവാനും അതിനെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധ്യമായിരുന്നില്ല. ഇറെസിസ്റ്റബിളായിട്ട് മുന്നോട്ട് വരും, കൈ തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. നിച്ചമ്പാടി പള്ളിയിൽ തലയെ വേർത്ത് നടക്കുന്നതായിരിക്കുന്ന പുരുഷൻ കെട്ടിയ സ്ഥലം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അന്ന് നിലവിലെടുത്തായിരിക്കുന്നതായ വിലയുടെ പകുതി മാത്രം വില തന്നാൽ മതി. അന്ന് പള്ളിയിൽ പൈസ ഉണ്ടായിരുന്നില്ല. ഒരു 5 വർഷത്തെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തന്നാൽ മതി എന്ന് ഞങ്ങളുടെ റിക്വസ്റ്റ് അദ്ദേഹം മാനിച്ച് ഇന്ന് അതിമനോഹരമായിട്ട് കുരിശും തൊട്ടി, പുതിയ കുരിശും തൊട്ടി അവിടെ നിലനിൽക്കുകയും ചെയ്തു. ഒത്തിരി കാര്യങ്ങൾ പറയുവാനായിട്ടുണ്ട്. വെന്ത് കിടക്കുന്ന ചണ്ടുകൂറുകാരങ്ങളിൽ നിന്ന് കല്ല് ജയിപ്പിച്ച വലിയ മനുഷ്യൻ. പ്രണാമങ്ങൾ ഓർത്തഡോക്സ് സഭയുടെ എല്ലാവരുടെ നാമത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നന്ദി. ഇപ്പോൾ പുത്തൂർരൂപതയുടെ ഔദ്യോഗികമായിട്ടുള്ള ആദരവ് പുത്തൂർരൂപത വികാരി ചെന്തോളച്ചനും സെമിനാരി രത്നത്തിനും ചേർന്ന് രീതി സംരക്ഷിച്ചുകൊണ്ട് അർപ്പിക്കുന്നു. തുടർന്ന് ഇടവകയുടെ സെപ്സിയെ സൺഡേ സ്കൂൾ MCY ഭവന ജ്യോതി സ്കൂൾ ഭാരവാഹികളെന്ന രീതി സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി അർപ്പിക്കുകയാണ്. സമയം കുറിച്ച് മുന്നോട്ട് പോയിരിക്കുന്നത് കൊണ്ട് എല്ലാവരും അതിനോട് പ്രത്യേകമായി സഹകരിക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അത്യപൂർവ്വ കർദിനാൾ തിരുമേനിയുമായി അടുത്ത ബന്ധം വർഗീസിച്ചിട്ടുണ്ട്. വിവിധനായ പിതാവ് തിരുമേനി, മലങ്കര സഭയിൽ വന്ന വൈദികർ, സിസ്റ്റേഴ്സ്, DSS, ഹോളി സ്പിരിറ്റ് തുടങ്ങിയ സന്യാസി സഭകൾ, മലങ്കര സഭയിലെ അൽമായ സംഘടനകൾ, ഈ പ്രദേശത്തുള്ള വിവിധ ഇടവകൾ, പ്രത്യേകിച്ച് ഞാനിപ്പോഴും ഓർക്കുന്നത് ദിവന്യാസിയസ് പിതാവ് കർത്താവിൽ വിളിക്കപ്പെട്ടപ്പോൾ തന്നെ വാഹനം ഓടിച്ച് രാത്രി 2 മണിക്ക് തിരുവല്ലയിൽ വർഗീസിലെത്തി. അസാധ്യമായ ധൈര്യത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹായം, അദ്ദേഹത്തിൻ്റെ സൗഹൃദം
ഈ നാട്ടിൽ അനേകർക്ക് അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. ആ കുടുംബത്തിനുള്ള സൗഭാഗ്യമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ പ്രിയപ്പെട്ട ഷാജി ചേട്ടൻ, ഷിബു, ഷൈജു, സെല്ല ചേച്ചി, ഷൈബി തുടങ്ങിയ മക്കളെയും പ്രിയപ്പെട്ട അമ്മച്ചിയും ചേച്ചിയും നന്ദിയോടുകൂടി ഓർക്കുന്നു. രോഗാവസ്ഥയിൽ ശുശ്രൂഷിച്ച അവർക്ക് എല്ലാവർക്കും ഞാൻ സഭയുടെ നന്ദി അർപ്പിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട വികാരി ജനറാളച്ചൻ, വന്ദിരായ വൈദിക ശ്രേഷ്ഠൻ, ഇടവിടവിട് വികാരിമാർ, അവിടെ എല്ലാം അനുശോചനം പ്രത്യേകം അറിയിക്കുന്നു. ബത്തങ്ങാടി രൂപതയിലെ പിതാവിൻ്റെയും രണ്ട് വൈദികരുടെയും രൂപതയുടെയും സാന്നിധ്യത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദി അർപ്പിക്കുന്നു. ഓർത്തഡോക്സ് സഭയുടെ സ്നേഹത്തിനും സമീപത്തിനും നന്ദി അർപ്പിക്കുന്നു. യാക്കോബായ സുറിയാനി സഭയുടെ പ്രത്യേകമായ കരുതലിനും സമീപത്തിനും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. മറ്റ് എല്ലാ സഭകളും കൂട്ടായ്മകളുടെയും രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നെല്ലിയാടി പഞ്ചായത്ത് ഭരണസമിതിക്കും നെല്ലിയാടി പോലീസ് സ്റ്റേഷൻ അവിടെയുള്ള ഓഫീസേഴ്സിനും മറ്റ് വിവിധ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇവിടെ വന്നുചേർന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇടവക കൂട്ടായ്മയ്ക്കും സിസ്റ്റേഴ്സിനും ഒറ്റവാക്കുകൾ നന്ദി അർപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് പ്രാർത്ഥന ആരംഭിക്കുന്നു. ദേവാലയത്തിൽ സംസ്കാരത്തിൻ്റെ ശുശ്രൂഷകൾ നിർവഹിച്ചതിന് ശേഷം നാം സെമിത്തേരിയിലേക്ക് പോകുന്നതാണ്. ഇവിടെ വന്നവർക്കെല്ലാം ചെറിയൊരു കാപ്പി ഭക്ഷണവും ഈ പള്ളിയുടെ പരിസരത്തും വർഗീസിന്റെ ഭവനത്തിനുമായി ക്രമീകരിച്ചിട്ടുണ്ട്. വന്ദിരായ വൈദികരും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും ചെറിയൊരു ഭക്ഷണം പള്ളിയോട് ചേർന്നുള്ള ബദനി കോൺവെന്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും കുടുംബത്തിന്റെ പ്രത്യേകമായ സ്നേഹഭോജനത്തിൽ പങ്കുചേർന്നതിന് ശേഷം മാത്രമേ പോകാവൂ. ജീവന്റെയും മരണത്തിന്റെയും മേലധികാരമുള്ളവനും ആത്മാശരീരങ്ങളുടെ ദൈവവുമായ ഞങ്ങളുടെ വിശുദ്ധ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്. അവൻ ന്യായവിധിക്കാധികനാകില്ല. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് എടുത്തിരിക്കുന്നു എന്നരുടെ ചെയ്ത വിശുദ്ധാത്മാവിനെ എന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമായ കർത്താവേ, നിന്റെ കൽപ്പന പ്രകാരം ഈ താൽക്കാലിക ജീവിതത്തിൽ നിന്ന് യാത്രയായി ദാസന് നിന്റെ സ്വർഗീയ സേനകളുടെ സഹായം അയച്ചു കൊടുക്കണമേ. ഈ മൃതശരീരത്തിന്മേൽ ഒഴുക്കപ്പെടുന്ന തൈലം മൂലം പ്രകാശങ്ങളിൽ വിശുദ്ധരോടുള്ള സൗഭാഗ്യം ഈ ദാസന് നൽകണമേ. നിന്റെ പിതാവിനും ഇപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. പരിശുദ്ധന്മാരോടുകൂടിയുള്ള സൗഭാഗ്യകരമായ ജീവനുള്ള പരിസ്ഥിതിമായി നിത്യജീവനായി തൈലം ഒഴിക്കപ്പെടുന്നു.
നിറവേറിയിരിക്കുന്നു. ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിലും തന്നെ. സെമിത്തേരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ പള്ളിയുടെ അകത്ത് നിൽക്കുന്ന എല്ലാവരും പള്ളിയുടെ പുറത്തേക്ക് സെമിത്തേരിയുടെ സമീപത്ത് നിൽക്കുക. സെമിത്തേരിയുടെ ഉള്ളിൽ സ്ഥലത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് കുടുംബാംഗങ്ങൾ മാത്രം പ്രവേശിക്കും. ഇപ്പോൾ ഭൗതിക ശരീരം ചെയ്യുവാനായി നിയോഗിച്ചിട്ടുള്ളവരുണ്ട്. ഭൗതിക ശരീരം എടുത്തുകൊണ്ട് സെമിത്തേരിയിലേക്ക് പോകണം എന്ന് തീരുമാനിക്കുന്നു. ശുഭം വാണിടുവിൻ ലോകമയന്മാക്കില്ല ഗുണം കാലം മൂലം പോകും നേരൽകാനെന്റെ ഗണത്തില്ല Thank you.
വിശ്വാസത്തോടും ദൈവിക യോഗ്യതയോടും ക്രൈസ്തവോചിതമായ വിശ്വാസത്തിരിക്കുന്ന ഈ നാമം തന്നെ ദൈവം തന്നെ ധർമ്മനഗരങ്ങളിൽ സ്വീകരിക്കുവാൻ തന്നെ കർമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സന്തോഷപൂർണ്ണമായ വിശ്രമവും സങ്കേതവും വർഗീയ വിരുദ്ധമേഖലകളെ ഞങ്ങൾ കണ്ടിട്ടില്ല, ചേർന്നിട്ടില്ലാത്തതുമായ സ്നേഹിതന്മാർക്ക് വേണ്ടി അവരെ കേൾക്കുന്ന വാഗ്ദാനം കർത്താവിനോദാനം ചെയ്യട്ടെ. കർത്താവിന്റെ ഭാഗങ്ങൾ പരിഹരിക്കട്ടെ, ശ്രമിക്കട്ടെ. അരിഷ്ടതകൾ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ വെച്ച് ചെയ്തിട്ടുള്ള പാപങ്ങളും പിഴകളും ദൈവമായി സ്ഥാനമേവർക്കാതിരിക്കട്ടെ. ജീവന്മാരുടെയും മേൽ കരുണ ചെയ്യുമ്പോൾ ഇവന്റെ മേൽ താൻ കരുണ ചെയ്യട്ടെ. ഇവന്റെ മേൽ ആശ്വസിച്ച് ധൈര്യപ്പെടുത്തുമാറാകട്ടെ. വത്സല സഹോദരനെ പരസ്പരം ആശ്വസിപ്പിക്കുവാൻ ധൈര്യപ്പെടുത്തുവാൻ മരിച്ചവരെ സംസ്കരിച്ച് നീതീകരണം പ്രാപിക്കുവാൻ മരിച്ചവരെ കാരുണ്യം നിഷേധിക്കരുത്. ഇരുന്ന് ഭവനത്തിൽ പോകുന്നതിനേക്കാവിലാഭവനത്തിൽ പോകുന്നു ദൈവം നിങ്ങളുടെ സഹായത്തിനായി എഴുന്നത് നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും ആകട്ടെ. എന്റെ പിതാവിനെ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾ വന്ന ലോകാരംഭത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗ്ഗരാജ്യം അനുഭവിച്ചുകൊള്ളുകയെന്ന് അരുളി ചെയ്യുന്ന സന്തോഷകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം നിങ്ങൾക്കിടയാക്കട്ടെ. ദൈവമാതാവായ മറിയാമിന്റെയും സർവ്വവിശുദ്ധരുടെയും പ്രാർത്ഥനയാൽ സാധിക്കുമാറാകട്ടെ. തന്റെ ശരണത്തോടും നിർവാഹം ഭക്തനായ ദാസനെ ദൈവം കൃപയോടെ ആശ്വസിപ്പിക്കട്ടെ. സംഘത്തിൽ ദൈവകൃപ അടിലോകം എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. അതുപോലെ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യൂ. Amen.
കാരണവനാൽ ഞങ്ങളെല്ലാവരും അനുഗ്രഹീതരാകും. ഈ സംസ്കാര ശുശ്രൂഷയെ സമർപ്പിച്ച ഞങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളെ മരിച്ചുപോയവരുടെ ആത്മാക്കളെ പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവേ, ബലഹീനവും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടുമായി തീരുമാറാകണമേ. യോഗാചാരമർപ്പിക്കുവാനായി അവസരമുണ്ട്. കുടുംബാംഗങ്ങൾ വന്ന യോഗാചാരത്തിന്റെ അനുഭവത്തിന് ശേഷം യോഗാചാരമർപ്പിച്ച് എല്ലാവർക്കും പരിമിതമായ രീതിയിൽ സാഹചര്യങ്ങൾ മനസ്സിലാക്കി യോഗാചാരമർപ്പിച്ച് പോവുക. അല്ലെങ്കിൽ എല്ലാവർക്കും പ്രത്യേകമായി പങ്കുവെക്കണം. ഈ പള്ളിയുടെ പ്രതികരിക്കുന്നുണ്ട്. അത് തുടർന്ന് ഉച്ചഭക്ഷണം ഓർഗനൈസേഷൻ്റെ പ്രവർത്തനത്തിൽ പ്രതികരിക്കുന്നുണ്ട്. പിന്നെ വൈദികർക്കും സിസ്റ്റേഴ്സിനും പരിപാടിയെക്കുറിച്ചുള്ള ഇതിലുള്ള വേദനയ്ക്ക് വന്നുകൊണ്ട് പ്രതികരിക്കുന്നുണ്ട്. എല്ലാവരും സ്നേഹം പോകാം. നാളെ രാവിലെ വിശുദ്ധ കുർബാന രാവിലെ 8 മണിക്ക് മാത്രമേ